हाय हेलो। यस बिंटो जोबी अंजु। हाय हेलो എല്ലാവർക്കും നമസ്കാരം। ഒരുപാട് യെസ് ദേവിക പത്മം ഹായ് വന്നിട്ടുണ്ട്। ഹർഷ ഹരിദാസ് ഹായ് എല്ലാവർക്കും നമസ്കാരം। എല്ലാവരുടെയും മെസ്സേജസ് ഞാൻ കാണുന്നുണ്ട്। ജസ്റ്റ് ഒരു 2 മിനിറ്റ്സ് ഞാനൊന്ന് സസ്നേഹത്തെക്കുറിച്ച് ഒന്ന് സംസാരിച്ചേച്ച് നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം। ഓക്കെ രേഖ മാം, ദേവിക പത്മം, ഹായ് ദേവിക, ബാബു ഹലോ, ഹായ് എല്ലാവർക്കും ഹായ്। ഒരു 2 മിനിറ്റ്സ് ഞാൻ സസ്നേഹത്തെക്കുറിച്ച് സംസാരിച്ചിട്ട് വരാം। അപ്പം സസ്നേഹം ലാസ്റ്റ് ട്യൂസ്ഡേ ഞങ്ങൾ നമ്മൾ ടെലികാസ്റ്റിംഗ് തുടങ്ങി നമ്മുടെ ഏഷ്യാനെറ്റിൽ। അപ്പം എന്താ പറയുക, വളരെയധികം സന്തോഷം, ഒരു 4.5 വർഷത്തിന് ശേഷം വീണ്ടും ബാക്ക് ടു ഏഷ്യാനെറ്റ് എന്ന് പറയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്। അമ്മ വീട്ടിലേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്। അപ്പം അങ്ങനെ ഒരു സന്ദർഭം വീണ്ടും ദൈവം ഏഷ്യാനെറ്റും കൂടി എനിക്ക് തന്നിട്ടുണ്ട്। നിങ്ങളെല്ലാവരും സീരിയൽ കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു। ഈ ഇത്രയും ദിവസത്തെ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഇപ്പം ഈ നാളെയും കൂടി ആകുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു 4, 3, 5, 6 എപ്പിസോഡുകളും കണ്ടിട്ടുണ്ടാവും എല്ലാവരും എന്ന് വിചാരിക്കുന്നു। അപ്പം അതിൽ വരുന്നതിൽ ചില പരിഭവങ്ങൾ കേട്ടിട്ടുണ്ട്, ഭയങ്കര സെൻറ്റിയാണ്, അതിന് മാറ്റങ്ങൾ വരും, ആ മാറ്റങ്ങൾ എനിക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല। ഒരുപാട് പേരുടെ മെസ്സേജസ് ഞാൻ കണ്ടായിരുന്നു, യൂട്യൂബ് കമൻസ് ഞാൻ വാച്ച് ചെയ്യാറുണ്ട്, മാക്സിമം പറ്റുന്നവർക്ക് ഞാൻ അതിൽ റിപ്ലൈയും തരാറുണ്ട്, ചിലർ എന്നെ മനസ്സിലാക്കുന്നുണ്ട്, ചിലർ അന്നേരം എനിക്ക് റിപ്ലൈ തരാറുണ്ട്, താങ്ക് യു സോ മച്ച്। ആൻഡ് എന്തായാലും ഇരുകൈയും നീട്ടി എന്താ പറയുക, പരസ്പരത്തിന് ശേഷം വരുന്ന സസ്നേഹത്തിനെയും നിങ്ങൾ സ്വീകരിക്കും എന്ന് തന്നെ ഞാൻ ചിന്തിക്കുന്നു। എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം, എല്ലാവരും സസ്നേഹം കാണണം, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും എന്നോടൊപ്പം ഉണ്ടാവണം. അപ്പം നമുക്ക് ബാക്കിയുള്ള കമൻസിലേക്ക് നീങ്ങാം. ഓക്കെ റൈ, ന്യൂ സീരിയൽ കിഴു ശ്രീകുമാർ, താങ്ക് യു ശ്രീകുമാർ, താങ്ക് യു സോ മച്ച്. ഇങ്ങനെയുള്ള വാക്കുകൾ കേൾക്കുമ്പോഴാണ് നമുക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രോജക്റ്റ് എന്താ പറയുക, അങ്ങനെ പുറത്തോട്ട് റിലീസായി എല്ലാവരും അത് കൊള്ളാമെന്ന് പറഞ്ഞ് കേൾക്കണേ എന്നായിരിക്കണമല്ലോ എല്ലാവരുടെയും ആഗ്രഹം. അതേപോലെ തന്നെ തീർച്ചയായും നമ്മുടെ ക്രൂവും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ആൻഡ് ഇതിൻ്റെ പ്രൊഡ്യൂസർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, ഏഷ്യാനെറ്റിലെ എന്നെ കുടുംബങ്ങളൊക്കെ എന്ന് പറയുന്ന സീരിയലിനകത്ത് ഡോക്ടർ ഷാജു, നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട താരവും കൂടിയാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ ഡോക്ടർ ഷാജു. ഡോക്ടർ ഷാജു ആണ് എനിക്ക് ഈ ക്യാരക്ടർ എടി ഇത് നീ ചെയ്യണം എന്ന് പറഞ്ഞ് എൻ്റെ കൈകളിലേക്ക് തന്നത്. എൻ്റെ ആ ഫ്രണ്ടിൻ്റെ ആ വിശ്വാസം എനിക്ക് ഫുൾഫിൽ ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു, ദൈവം അനുഗ്രഹിക്കട്ടെ. ആൻഡ് ഡയറക്ടർ ഷൈജു സുകേഷ് സാറാണ്. സാറിന് ഒരുപാട് പ്രോജക്ട്സ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, വളരെ മനോഹരമായിട്ട് ഡയറക്റ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ്, വളരെ സ്വാതന്ത്ര്യമായിട്ടും അത്രത്തോളം ഫ്രീഡം തരും നമുക്ക് ആർട്ടിസ്റ്റുകൾക്ക്. അത് നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ചില ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ അവരത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഷൈജുവിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഭയങ്കര ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, സർ അത് ഇങ്ങനെ ആക്കിക്കൂടെ എന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി എന്തുകൊണ്ട് ചെയ്യാൻ പാടില്ല, നോക്കാം. അപ്പം തന്നെ ആ സ്ക്രിപ്റ്റ് നോക്കി നമുക്ക് അതിനെ ഇത് തരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ രാജേഷ് ജയറാം നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ അസാധ്യമായിട്ടും എഴുതുന്നുണ്ട്. ഓരോ ലൈൻസും നമ്മൾ വായിക്കുമ്പോൾ തന്നെ വിത്തൗട്ട് ഗ്ലിസറിൻ നമുക്ക് കരയാൻ അത്രത്തോളം കണ്ടൻറ് ആ സ്ക്രിപ്റ്റിലുണ്ട്. സോ സ്ക്രിപ്റ്റ് റൈറ്ററിനും ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ താങ്ക്സ് പറയാൻ ആഗ്രഹിക്കുന്നു. ബാക്കി ഞങ്ങളുടെ ക്യാമറാമാൻ കെ കെ എന്ന് പറയുന്ന വേറെ ഒന്നുമില്ല, കൃഷ്ണകുമാർ എന്നാണ്, ഷോർട്ട് ഫോമിൽ കെ കെ എന്ന് വിളിക്കുന്നതാണ്. കെ കെ ആയാലും ശരി, വളരെ ഫ്രണ്ട്ലി ആയിട്ടും വളരെ ഒരുപാട് വർഷങ്ങളായിട്ട് അറിയാവുന്നതാണ് കെ കെനെയും. സോ ഞങ്ങളുടെ ഒരു ക്രൂ എന്ന് പറയുന്നത് തന്നെ വളരെ ഹാപ്പി ആയിട്ട് പോകുന്നൊരു ക്രൂ ആണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ പ്രാർത്ഥന വേണം, അനുഗ്രഹം വേണം, ഞങ്ങളോടൊപ്പം നിങ്ങളുണ്ടാവുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ആൻഡ് പിന്നെ ബാക്കിയുള്ള ഞങ്ങളുടെ അസോസിയേറ്റ്സ് പ്രജിത് ആൻഡ് സുബിൻ, മേക്കപ്പ് കരിമം ബിനു, പിന്നെ കോസ്റ്റ്യൂം അരുൺ. അപ്പം ഇങ്ങനെ കോസ്റ്റ്യൂം അരുൺ എന്ന് പറഞ്ഞാൽ ഞാൻ അരുൺ അസിസ്റ്റൻ്റെ പേരാണ് പറഞ്ഞത്, ഞാൻ ടോപ്പിലുള്ള ആളുടെ പേര് പെട്ടെന്ന് എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ അരുൺ പറഞ്ഞത്. സോ ഞങ്ങളുടെ ഒരു ഹോൾ ക്രൂ എന്ന് പറയുന്നതിന് പിന്നെ ഞങ്ങളുടെ യൂണിറ്റിൽ വർക്ക് ചെയ്യുന്ന ലാലാണെങ്കിലും, യൂണിറ്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ, അതിൽ പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്യുന്ന ലാലാണെങ്കിലും നമ്മുടെ ഫുൾ ക്രൂ തന്നെ ഒരു നല്ല എനർജറ്റിക് ടീമാണ്. അതൊരു എന്താ പറയുക, എല്ലാം ഇണഞ്ഞൊരു ഇത് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം. പിന്നെ ഞങ്ങളുടെ കൺട്രോളർ റമീസ് ആൻഡ് വിശ്വം, രണ്ടുപേരും നല്ല രീതിയിൽ ഞങ്ങളുടെ വർക്കിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന രണ്ട് വ്യക്തികളാണ്.
ആൻഡ് ഇതാണ് ഞങ്ങളുടെ ക്രൂ. അപ്പോൾ ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഏഷ്യാനെറ്റ് മാത്രമാണ്. ആൻഡ് കുറച്ച് കമൻസ് വായിക്കാം. ഐശ്വര്യ, സുഗിത്, രമണി, വടക്കിലാത്ത് ആറ് പേഴ്സൺസ്, ഓക്കെ താങ്ക് യു സോ മച്ച്. ധനിൽ, ധനു, നിക്ക് എന്ന് പറഞ്ഞിട്ട് എനിക്കത് മനസ്സിൽ, നിക്ക് എന്ന് പറഞ്ഞുള്ളതാണോ ഉദ്ദേശിച്ചത്, എനിക്കത് മനസ്സിലായില്ല കേട്ടോ. എനിക്ക് ഷോർട്ട് ഫോംസ് ഒന്നും പെട്ടെന്ന് മനസ്സിലാവത്തില്ല. ആൻഡ് വിജയാമ്മ, മോഹൻ, സജീവ് പറക്കോട്, ആൻഡ് ഫൈവ് അതേഴ്സ് വാച്ചിങ് ഹാവ്. ആൻഡ് ഷെർലി, ബിജു, പ്രകാശ്, ഹായ് മാം പറഞ്ഞിട്ടുണ്ട്. ഹായ് പ്രേമ, ശ്രീധരൻ, എല്ലാവരും ഒരുപാട് ഹായ് തന്നെയാണ് വന്നേക്കുന്നത്. അക്ഷയ, ഹായ് ചേച്ചി, ലൈവിൽ വന്നതിൽ സന്തോഷം. തീർച്ചയായിട്ടും ലക്ഷ്യ, അക്ഷയ, താങ്ക് യു സോ മച്ച്. എനിക്ക് കേക്കൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ, ഞാൻ വാങ്ങിച്ചു. കേക്ക് വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്, അയാൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആരെങ്കിലും അത് നോട്ടീസ് ചെയ്താണോ എന്ന് വിചാരിച്ചാണ് നോക്കിയത്. മോഹൻ അബ്രഹാം, യു ആർ എ ഹണേർഡ് ആക്ട്രസ്, ഗോഡ് ബ്ലെസ് യു. താങ്ക് യു സോ മച്ച് മോഹൻജി, താങ്ക് യു സോ മച്ച്. ദൈവ അനുഗ്രഹം, അല്ലാതെ എന്ത് പറയാനാ. പിന്നെ അച്ഛൻ, അമ്മ, മര, നന്മ, ദേവിക, മോൻ എവിടെ, ഉഷാറായിരിക്കുന്നു രണ്ടാളും. യെസ്, ഷുവർ, ഞങ്ങൾ രണ്ടാളും ഹാപ്പി ആയിട്ടിരിക്കുന്നു, സേഫ് ആയിട്ടിരിക്കുന്നു, എല്ലാവരും സേഫ് ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കോവിഡ് ആ ഒരു ടൈമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും നമ്മുടെ വർക്കിലേക്കൊക്കെ സജീവമായി ഇറങ്ങാൻ പോവുകയാണ്. എന്നാലും ശ്രദ്ധിക്കുക എല്ലാവരും, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു രണ്ടാം ഘട്ടം പൂർത്തിയാകുന്നു. ആൻഡ് അഗൈൻ ഇതിൻ്റെ തേർഡൊക്കെ ഇരിക്കുന്നു ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അറിയില്ല ഇനി, അഥവാ അതുണ്ടെങ്കിൽ അത് വരാതിരിക്കാൻ നമ്മൾ തന്നെ ശ്രമിക്കണം. സോ അതുകൊണ്ട് പ്ലീസ് വെയർ യുവർ മാസ്ക് ആൻഡ് സാനിറ്റൈസേഴ്സ് റൊട്ടീൻ യൂസ് ചെയ്യുക. പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ സൂപ്പിട്ട് കൈ കഴുകുക. ഇതൊക്കെ എല്ലാം അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. വീണ്ടും അങ്ങനെ ഒരു പ്രതിസന്ധിയിലേക്ക് നമ്മൾ നീങ്ങാൻ പാടില്ല. നമ്മുടെ സർക്കാർ ഇപ്പോൾ ദാ വീണ്ടും നമുക്ക് ആ ഒരു റൈറ്റ്സ് തന്നിട്ടുണ്ട് വീണ്ടും വർക്ക് ചെയ്യാനും കാര്യങ്ങളും എല്ലാം. എന്താ പറയുക അല്ലേ, കോവിഡ് ആയതുകൊണ്ട് വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ, വെളിയിലിറങ്ങിയാൽ കോവിഡ് വന്ന് ചാവും, വീട്ടിനകത്തിരുന്നാൽ പട്ടിണി കിടന്ന് ചാവും. ഇത് രണ്ടും എങ്ങനെയാണെങ്കിലും മരണം ഉറപ്പായി തുടങ്ങി. അപ്പോൾ എന്തായാലും നമ്മൾ നെഗറ്റീവിലേക്ക് പോകണ്ട, നന്മയുണ്ടാകട്ടെ, നല്ലത് വരട്ടെ. വീണ്ടും നമ്മൾ പഴയതുപോലെ എല്ലാവരും മാസ്ക് ഇല്ലാതെ ഇറങ്ങി നടക്കാനുള്ള ഒരു അവസരം ദൈവം നമുക്കുണ്ടാക്കി തരട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം. ബാക്കി ദീപക് മണികണ്ഠൻ, ഞാൻ കാണാറില്ല, എനിക്ക് വിഷമമായിട്ടോ ദീപക്കെ അത് പറഞ്ഞത്, എനിക്ക് ഭയങ്കര വിഷമമായി. ഓക്കെ, എന്തായാലും കാണാറില്ലെങ്കിൽ സാരമില്ല, കണ്ടപ്പോൾ മനസ്സിലായല്ലോ, അത് മതി. എന്തായാലും കാണാൻ പറ്റുമെങ്കിൽ, കാരണം നോർമലി ആണുങ്ങൾക്ക് വീട്ടിലിരുന്ന് സീരിയൽ കാണാനോ അല്ലെങ്കിൽ സീരിയൽ കാണാൻ തന്നെ ഭയങ്കര താല്പര്യം ഉണ്ടാവത്തില്ല, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. സോ അതിൽ സാരമില്ല ദീപക്, താങ്ക് യു. എന്തായാലും മെസ്സേജ് ചെയ്തതിൽ വളരെയധികം സന്തോഷം. കെ സതീഷ് കുമാർ, ഒന്ന് പോടി നിന്റെ സീരിയൽ, നമ്പർ 5 എന്നും ഇട്ട് വെച്ചിട്ടുണ്ട്. താങ്ക് യു, എനിക്ക് ആ നമ്പർ 5 എനിക്ക് മനസ്സിലായി. സതീഷ്, സതീഷിൻ്റെ പേരെടുത്ത് പറഞ്ഞ് അങ്ങ് പ്രോത്സാഹിപ്പിച്ച് ഞാൻ അങ്ങ് ഉയരത്തിൽ കൊണ്ടുവന്ന് വെക്കുമെന്നുള്ളതാണ് ധാരണ എങ്കിൽ പേര് വായിക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഈ മെസ്സേജ് ഒന്ന് പോടി എന്ന് പറയണമെങ്കിൽ ഈ ലൈവിൽ സാധാരണ ചില വേംസ് ഉണ്ടാവും, ആ വേംസിനെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വേംസ് ഉള്ളെങ്കിലേ നമുക്ക് ഉഷാറായിട്ടൊന്നും കൂടെ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. താങ്കളുടെ മെസ്സേജ് എൻ്റെ ഇവിടെ കൂടെ തട്ടി ഞാൻ അങ്ങ് കളഞ്ഞു. അപ്പോൾ അടുത്ത മെസ്സേജിലേക്ക് പോവാം. ഹായ് ചേച്ചി, ലില്ലി ഹായ് പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ദേവിക, ഓ സോറി, ദേവിക, പത്മം, സ്റ്റേ സേഫ് ആൻഡ് ഹെൽത്തി. ഷുവർ ദേവിക, തീർച്ചയായിട്ടും അവിടെയും സേഫായിട്ടിരിക്കുക. ഓക്കെ, ഷെർലി, ബൈജു, പ്രകാശ് മാം, എനിക്കൊരു ഹായ് പറയുമോ? ഹായ് ഷെർലി. ആൻഡ് ഋഷി ഹായ് പറഞ്ഞിട്ടുണ്ട്. ഋഷികേഷ്, സ്നിബാൻ, ചുമാർ, ഓക്കെ, ആൾ ദി ബെസ്റ്റ് യു, താങ്ക് യു സോ മച്ച്. ഷാനി, ഐ ലൈക്ക് യു, താങ്ക് യു സോ മച്ച്. ആൻഡ് ഒരുപാട് പേരിങ്ങനെ ഹായ് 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 തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അഖിൽ ബാബു, ഗുഡ് സീരിയൽ, ഗുഡ് കാസ്റ്റിങ്സ്, താങ്ക് യു സോ മച്ച്. അതാ പറഞ്ഞത്, നമുക്ക് ഒരു നെഗറ്റീവ് കമൻറ്റ് വരുമ്പോൾ നമ്മൾ ഡെസ്പ് ആകുമെന്ന പ്രതീക്ഷയാണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ അത് എല്ലെങ്കിലും എല്ലാവർക്കും ഉള്ളതാണല്ലേ. ഞാൻ വീണ്ടും അതിലേക്ക് തന്നെ വരുന്നത്, എനിക്കിങ്ങനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആവും. എനിക്കത് തിരിച്ച് മറുപടി പറഞ്ഞില്ലെങ്കിൽ അതിനെക്കാട്ടിലും വലിയ ബുദ്ധിമുട്ടാവും.
പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഭയങ്കരമായിട്ടും ഇങ്ങനെ സ്റ്റബേൺ ക്യാരക്ടർ, ഭയങ്കര ഇതായിട്ട് സംസാരിക്കുന്നു എന്നും പറയും. എന്ത് ചെയ്യാൻ പറ്റുമല്ലേ. പ്രതികരണ ശേഷിയുടെ സ്വിച്ച് ഞാൻ ഓഫ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ബട്ട് ചില നേരം ഇങ്ങനത്തെ ചൊറികൾ വരുമ്പോഴത്തേക്കും എനിക്കത് പറ്റൂല. ഓക്കെ, എന്തായാലും എനിക്ക് പോസിറ്റീവ് കമൻസ് തരുന്ന ഒരുപാട് പേരുണ്ട്, അതിൽ വളരെയധികം സന്തോഷം. താങ്ക് യു സോ മച്ച്. നിങ്ങൾ എൻ്റെ പിന്നിലുള്ളപ്പോഴും എനിക്കെന്താ അല്ലേ. അപ്പോൾ ഹർഷ ഹരിദാസ്, അയ്യോ മെസ്സേജ് എവിടെയോ സ്ക്രോൾ ആയിപ്പോയി. ഹർഷ ഹരിദാസ് സൂപ്പർ ആക്ടിംഗ് ആണ്, താങ്ക് യു സോ മച്ച് ഹർഷ. ആൻഡ് സൂപ്പർ സീരിയൽ, താങ്ക് യു വിജയമ്മ മോഹൻ. എനിക്ക് തോന്നുന്നു അമ്മമാരുടെ ഒരു കാറ്റഗറി ആയിരിക്കാം ഏറ്റവും കൂടുതൽ ഇത് ഇഷ്ടപ്പെടുന്നത്. ആൻഡ് ഇത് സീരിയൽ എന്ന് പറയുമ്പോഴത്തേക്കും സി പൈംഗ്ലി ഉണ്ടാവും, ഞാനില്ല എന്ന് പറയുന്നില്ല, ബട്ട് പൈംഗ്ലിയേക്കാൾ കൂടുതൽ കുറച്ച് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് നമ്മൾ ഇപ്രാവശ്യം എടുത്തേക്കുന്നതും. അതിൽ സെൻഡി കാരണം ഉണ്ടാവും, പക്ഷേ ഒരു വേർഷൻ നമുക്ക് സെൻഡി കാണിക്കുമ്പോഴേ അതിൻ്റെ ഓപ്പോസിറ്റ് വേർഷൻ നമുക്ക് കാണിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ. നന്മയുണ്ടെങ്കിലേ തിന്മയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തിന്മ ആദ്യം കാണിക്കുന്ന നന്മ പിന്നാലെ വരും, അതുകൊണ്ട് വെയിറ്റ് ചെയ്യുക. ഓക്കെ, അതുകൊണ്ട് എല്ലാവരും പ്രതീക്ഷിക്കരുത് ഫുൾ ടൈം ഇത് തന്നെയാണ് അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ പോകത്തുള്ളൂ, അങ്ങനെയല്ല. അതിൽ ഒരുപാട് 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 വേരിയേഷൻസ് അതിനകത്ത് വരുന്നുണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾ കാണാൻ വേണ്ടി ഞാൻ ഒരു മോട്ടിവേഷൻ പറയുന്നതല്ല, കഥ എപ്പോഴും അങ്ങനെയാണല്ലോ, ട്രാവലിങ്ങിലായിരിക്കും. സോ ആ ട്രാവൽ എന്തായാലും നിങ്ങളെ ഒരിക്കലും വിഷമിപ്പിക്കത്തക്ക രീതിയിലുള്ളതായിരിക്കത്തില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കഥകൾ തിരിഞ്ഞും മറിഞ്ഞും എല്ലാം വരും. ഓക്കെ, ആൻഡ് അക്ഷയ പി രമേശ് ചേച്ചിക്ക് ഫുൾ സപ്പോർട്ട്, താങ്ക് യു സോ മച്ച് അക്ഷയ. ആൻഡ് പാരസൂൺ ഹായ് ചേച്ചി പറഞ്ഞിട്ടുണ്ട്, വ്യത്യസ്തമായ ഒരു പേര്, നന്നായിട്ടുണ്ട് കേട്ടോ. ആൻഡ് പ്രതാപൻ ഹായ് ഹായ് സൂപ്പോ, താങ്ക്സ് സോ വെരി നൈസ് ആൻഡ് ബെസ്റ്റ് വിഷസ്, ഗുഡ്, താങ്ക് യു സോ മച്ച്. സുനിൽ കുമാർ ഹായ് പറഞ്ഞിട്ടുണ്ട്, സെമീന ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹായ് ദേവിക, ഓൾ ദ വെരി ബെസ്റ്റ്, താങ്ക് യു സോ മച്ച് ദേവിക. പ്രതാപൻ കൺഗ്രാജുലേഷൻസ്, ഗുഡ്, താങ്ക് യു സോ മച്ച്. ഹിമ ആദർശ്, ആയിഷ ഫാത്തിമ, വിപിൻ തോമസ് ഉണ്ട്, ഹായ് ചേച്ചി, സുഖമാണോ? സുഖമായിരിക്കുന്നു വിപിൻ തോമസ്. എം എസ് ഷാനി, ഓൾ ദ ബെസ്റ്റ്, താങ്ക് യു സോ മച്ച്. ആൻഡ് നിരവധി എല്ലാം ഹായ് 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 തന്നെയാണ് വന്നേക്കുന്നത്. ഇച്ചിരി മെസ്സേജസ് ഞാൻ സ്ക്രോൾ ചെയ്ത് പോവാണേ. ആൻഡ് ഹർഷ ഹരിദാ, ഷുവർ വി വിൽ സപ്പോർട്ട് ആൻഡ് ഓൾ ദ ബെസ്റ്റ് ഫോർ ദ സീരിയൽ ക്രൂ, താങ്ക് യു സോ മച്ച്. ഇതെൻ്റെ ക്രൂവിനെ ഞാൻ തീർച്ചയായിട്ടും അറിയിക്കുന്നതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് കാണാൻ പറ്റും, പക്ഷേ ഞങ്ങളുടെ പിന്നിൽ നിന്നും സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ പിന്നിൽ നിന്നും ഞങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഞങ്ങളുടെ ടെക്നീഷ്യൻസിനെ നിങ്ങൾക്ക് ആർക്കും കാണാൻ പറ്റാറില്ല. അത് വളരെ വിഷമകരമായ ഒരു കാര്യം തന്നെയാണ് ഞങ്ങൾക്കും. കാരണം ഞങ്ങളെക്കാൾ കൂടുതൽ ഓരോ വെയിറ്റും എടുത്തുകൊണ്ട് എത്ര ദൂരെയാണെങ്കിലും ചുമന്ന് നടന്ന് കയറുന്നത് കാണുമ്പോഴുള്ള സങ്കടം വന്നു പോകും, അത്രത്തോളം സ്ട്രെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം അവരെ സപ്പോർട്ട് ചെയ്തൊരു മെസ്സേജ് വരിക എന്ന് പറയുന്നത് അത് സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം നോർമലി എല്ലാവരും ഞങ്ങളെ കാണുന്നു, ഹായ് പറയുന്നു, ഞങ്ങൾക്കൊരു ഞങ്ങളുടെ വിശേഷങ്ങൾ ചോദിക്കുന്നു, മറിച്ച് ഞങ്ങളുടെ ക്രൂവിനെയും കൂടെ ചോദിച്ചതിൽ വളരെയധികം സന്തോഷം. ഹർഷ, താങ്ക് യു സോ മച്ച്. ദേവിക, ഒരുപാട് ഇഷ്ടമാണ്, റീൽസൊക്കെ അടിപൊളിയാവുന്നുണ്ട് കേട്ടോ, താങ്ക് യു സോ മച്ച്. അത് ഇടയ്ക്ക് ഇപ്പോൾ റൊട്ടീൻ ഈ പറഞ്ഞ പോലെ ക്ലാസ് ഇല്ലല്ലോ പിള്ളേർക്ക്, അപ്പം കുട്ടികൾക്ക് ഇങ്ങനെ വീട്ടിൽ ഇരുന്നിരുന്ന് അങ്ങ് ബോറടിക്കുകയാണ്, എപ്പം നോക്കിയാലും പഠിക്കുക പറയാൻ പറ്റില്ലല്ലോ. സോ ഇടയ്ക്ക് വന്നിട്ട് മുമ്പ് പറയും, മാ നമുക്ക് റീൽസ് ചെയ്യാമെന്ന് പറയും. സോ അപ്പോൾ അവനും ഈ പറഞ്ഞ പോലെ വീട്ടിൽ നിന്ന് പുറത്തും ഫ്ലാറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറക്കാൻ പറ്റത്തില്ല, ഫ്ലാറ്റിലും റെസ്ട്രിക്ഷൻസ് ഉണ്ട്. സോ അപ്പോൾ അതുകൊണ്ട് എന്തായാലും വീട്ടിനകത്ത് തന്നെയാണ്. സോ അപ്പോൾ ബോറടിക്കുന്നു എന്ന് പറയുമ്പോൾ കുറച്ച് സമയം അവൻ്റെ കൂടെ ചിലവഴിക്കാനായിട്ട് അവനോടൊപ്പം അങ്ങ് ഇറങ്ങും. ബാബു, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള നടിയാണ് രേഖ, അടിപൊളി ആക്ടറാണ്, എല്ലാ വേഷവും തകർത്ത് അഭിനയിച്ചു, ആത്മാർത്ഥമായും ജോലി നീതി പുലർത്തുന്നു, താങ്ക് യു സോ മച്ച്. എത്ര കണ്ടാലും മതി വരാത്ത ഒരു കലാകാരി, പരസ്പരം മമവേഷം ഇപ്പോഴും മനസ്സിൽ നിന്നും പോകുന്നില്ല, സൂപ്പർ സൂപ്പർ സൂപ്പർ, ലവ് യു സോ മച്ച്, താങ്ക് യു സോ മച്ച്. വളരെയധികം സന്തോഷം, കാരണം ഇത്രയും സി ഈ പറഞ്ഞ പോലെ ബാബു നേരത്തെ പറഞ്ഞ പോലെ സീരിയൽ കാണാത്തവരും ഉണ്ട്, സീരിയൽ കാണുന്നവരും ഉണ്ട്. അപ്പോൾ എന്തായാലും ബാബു ഇത്രയും നീളത്തിലൊരു മെസ്സേജസ് ഞങ്ങൾ കാണുന്നുണ്ട്. സാധാരണ ആണുങ്ങൾ ഞങ്ങൾ കാണാറില്ല എന്നേ പറയാറുള്ളൂ. ഇത്രയും നോട്ട് ചെയ്ത് ഇത്രയും പോയിന്റ്സ് എടുത്ത് പറഞ്ഞതിൽ വളരെയധികം സന്തോഷം, താങ്ക് യു സോ മച്ച്. കണ്ടോ, അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്, അങ്ങനെയുള്ള ആണുങ്ങളും ഉണ്ട്. ഷൈൻ, യുവർ ആക്ടിങ് സൂപ്പോ, താങ്ക് യു സോ മച്ച് ഷൈൻ. ഗാങ് ഇന്നലെ പോസ്റ്റ് ചെയ്ത വീഡിയോ അടിപൊളി, കാതൽ കവിതകൾ
യെസ് കാതൽ കവിതകൾ പഠിച്ചിരുന്ന നേരം അത് കുറേ ദിവസമായല്ലോ. ഞാനിപ്പോൾ ഇൻസ്റ്റേ വന്നിട്ട് കുറച്ച് ദിവസമായെന്ന് തോന്നുന്നു. അങ്ങനെ പിന്നെ അഞ്ജു ശശിധരൻ പിള്ള ഞാൻ ഒരുപാട് പേര് മെസ്സേജസ് ഹായ് പറയുന്നുണ്ട്. ആൻഡ് ഷെർലി ബൈജു പ്രകാശ് പറഞ്ഞിട്ടുണ്ട് ഹാപ്പി ബർത്ത്ഡേ അയാൻ മോനു, താങ്ക് യു സോ മച്ച്. ഞാൻ അത് അയാനോട് അയാൻ്റെ അടുത്ത് റിഗാർഡ്സ് പാസ് ചെയ്യാം. ആൻഡ് നൗഫിർ, ചേച്ചി സുഖമാണോ? സുഖമായിരിക്കുന്നു നൗഫീർ. ദേവിക പത്മം, ഹാപ്പി ബർത്ത്ഡേ ടു മോനു, സ്റ്റേ ബ്ലെസ്ഡ്, താങ്ക് യു സോ മച്ച്. ഞാൻ പറഞ്ഞേക്കാം. സെബിൻ, ഹാപ്പി ബർത്ത്ഡേ ബേബി, താങ്ക് യു. സജീവൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. മുഹമ്മദ് അലി ആൻഡ് നിഷ, അങ്ങനെ വഗേറെ വഗേറെ ഒരുപാട് പേര് ഹായ് പറയുന്നുണ്ട്. ഹൗ ഓൾഡ് ആർ യു അയാൻ? ഹാപ്പി ബർത്ത്ഡേ. ഇന്ന് പ്രായം പറയാൻ പാടുണ്ടോ? പറയേ, കുഴപ്പമില്ലല്ലേ. അയൻ ബേബിക്ക് ഇന്ന് 10 years കംപ്ലീറ്റ് ആവുകയാണ്. ആൻഡ് ഹായ് സുഖാണോ ജസീല? സുഖമായിരിക്കുന്നു. നിഥിൻ വർഗീസ് ഒരു ഹായ് പറയാമോ? ഹായ് നിഥിൻ. സെനിബാൻ പറഞ്ഞിട്ടുണ്ട് ഗുഡ് മെസ്സേജ്. അറിയുന്നില്ല. സലാം പത്മാവതി. യെസ് പത്മമാകണോ, പത്മമാകണോ, ഇന്ദിരയാകണോ. ഇപ്പൊ ഇന്ദിരയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. പത്മം കയറി കഴിഞ്ഞ് ഞാൻ മഹാവഷളായി പോവും അല്ലേ? എപ്പം തിരിച്ചു കൊടുത്തെന്ന് ചോദിച്ചാൽ മതി അവക്ക് ടടി. അപ്പൊ അങ്ങനെ ഞാൻ അങ്ങനത്തെ മെസ്സേജസും യൂട്യൂബിൽ കാണണമെന്നുണ്ട് കേട്ടോ. ഇത് പത്മമായിരിക്കണം അവളുടെ ചെപ്പടിച്ച് തിരിച്ചൊക്കെ അത് കാണുമ്പോൾ ചിരി വരാറുണ്ട്. എനിവേ, ഇത് എനിക്ക് തോന്നുന്നു സീരിയൽ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കുള്ള ഒരു ആ ഒരു ഇതിലായിരിക്കാം ചിലപ്പോൾ അങ്ങനെയൊക്കെ കമൻസ് ഇടുന്നത്. ഒരുപാട് പേര് ഈ കമൻസ് എന്താ പറയുക, ഫിജോ, ഫിജോ ഈസ് ലാൻഡഡ്, ഫിജോ വന്നിട്ടുണ്ട്, ഫിജോ മൈ ബ്രദർ. വേറെ ആരും ഇല്ല കേട്ടോ, എൻ്റെ അസിസ്റ്റൻ്റ് കുട്ടിയാണ്, എൻ്റെ ബ്രദറാണ്. അപ്പോൾ ആശാൻ വന്നിട്ടുണ്ട്. ആശാൻ്റെ ഒരുപാട് ലൈക്സ് അവിടെ കിടന്ന് പൊട്ടി മറിയുന്നുണ്ട്. മതിയടാ മതിയടാ. അങ്ങനെ പിന്നെ സജീവൻ, നിങ്ങൾ ഞങ്ങൾ കാണാറുണ്ട്. താങ്ക് യു സജീവൻ, താങ്ക് യു സോ മച്ച്. അഭിലാഷ് ശക്തി ഹായ്. ഒറ്റയാൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. കാന്ത കലീഷ് ഹായ് പറഞ്ഞിട്ടുണ്ട്. കലീഷ് കലീഷ് യെസ് നമ്മുടെ ആർട്ടിസ്റ്റ്, പെട്ടെന്ന് ഏതാ ഓർമ്മ വന്നത്. ആൻഡ് കാന്ത കലീഷ് അല്ല, ആയിരിക്കില്ല അല്ലേ, ഓക്കെ. ആൻഡ് കാർത്തിക കാത്തു ഹായ് ചേച്ചി, ഹായ് ധന്യ സന്തോഷ് ഹായ് പറഞ്ഞിട്ടുണ്ട്. രാജേഷ് സുപ്രിയ, ഞാൻ എന്നും വാച്ച് ചെയ്യും ചേച്ചിയുടെ സീരിയൽ, താങ്ക് യു സോ മച്ച്. സീരിയലിൽ നമുക്ക് ഒരുപാട് ഹായ് ആണോ, ഒന്ന് മാറ്റി പിടിച്ചാലോ നമുക്ക് അല്ലേ. നമുക്ക് സീരിയൽസിനെ കുറിച്ച് നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കൂ, നമുക്ക് അങ്ങനെ പോകുമ്പോൾ കുറച്ചും കൂടെ എൻ്റർടൈൻ ആയിരിക്കും എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. നിരന്തരം കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചോദ്യം ചോദിക്കാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്ക് അതിന് റിപ്ലൈ ചെയ്യാം. ഓക്കെ. ആൻഡ് വിദ്യ ആദിത്യ, ഹലോ ഹായ് വിദ്യ. പൂജ ഹായ് പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ലീന മാത്യു ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ലീന. ദെൻ പ്രശാന്ത് ഹായ് ചേച്ചി പറഞ്ഞിട്ടുണ്ട്. ഹലോ വിദ്യ, ഹലോ പറഞ്ഞിട്ടുണ്ട്. അനൂപ് ഹായ്, നല്ല മലയാളി തനിമ. എനിക്കോ മലയാളിയുടെ അതിൻ്റെ ഉണ്ട് കേട്ടോ കുറച്ച് മലയാളി എന്നുള്ള. ആൻഡ് കോമൽ നായർ, അഖിൽ വാച്ചിങ്, താങ്ക് യു സോ മച്ച്. വിദ്യ ആദിത്യ, വാട്സപ്പ് നമ്പർ തരുമോ? വാട്ട് ഈസ് ദിസ് ബ്രോ, ലൈവിൽ വന്നിട്ട് വാട്സപ്പ് നമ്പർ, ലൈവിൽ വന്നില്ലെങ്കിലും വാട്സപ്പ് നമ്പർ തരില്ല കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ കോൾസ് എടുക്കാനോ അല്ലെങ്കിൽ വിളിക്കാനോ ഇല്ല. ഞാൻ വീട്ടിലാണെങ്കിലും ഏത് നേരവും എൻ്റെ ഞാൻ ഓൺലൈനിലൊന്നുമുള്ള ഒരു വ്യക്തിയല്ല. ആൻഡ് ഇങ്ങനെയൊരു ലൈവിൽ വാട്സപ്പ് നമ്പർ ചോദിക്കുന്നതും ശരിയല്ലല്ലോ അല്ലേ. എനിവേ, താങ്ക് യു സോ മച്ച് ചോദിച്ചതിന്. വേറൊന്നും വിചാരിക്കണ്ട കേട്ടോ, കോമൺലി നിങ്ങൾക്കും അറിയാവുന്നതാണ് തരില്ല എന്നുള്ളത് അല്ലേ. ചുമ്മാ രസത്തിന് ചോദിച്ചാണെങ്കിൽ ചുമ്മാ രസത്തിന് ഞാനും മറുപടി പറഞ്ഞു, അത്രേ ഉള്ളൂ. രാധിക സീരിയൽ സൂപ്പറാണ്, താങ്ക് യു സോ മച്ച്. അപർണ അപ്പു ഹായ്. പ്രശാന്ത് കൃഷ്ണ ഹായ് പറഞ്ഞിട്ടുണ്ട്. വിജയകുമാരി മോനച്ചൻ, ചേച്ചിയുടെ അഭിനയം സൂപ്പറാണ്, താങ്ക് യു സോ മച്ച്. രാഹുൽ രവി, മോനെ സുഖം അറിയിക്കുന്നു. ഓക്കെ ഓക്കെ, എനിവേ റിഗാർഡ്സ് ആണ്, മനസ്സിലായി. ഓക്കെ. സിനിമ യു വണ്ടർഫുൾ ആക്ട്രസ്, താങ്ക് യു സോ മച്ച്. ഷെർലി ബൈജു പ്രകാശ്, ലോകം ഇങ്ങനെയാണ് മാം, ചൊറിഞ്ഞുകൊണ്ടിരിക്കും. യെസ്, ചൊറിയുമ്പോൾ പ്രതികരിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് ചൊറിയുന്നത്. സി, ഞാൻ ചോദിക്കട്ടെ, ഒരു ഇപ്പോൾ ഒരു ആണ് വന്നിട്ടൊരു കമൻ്റ് ഇട്ടു, നെഗറ്റീവായിട്ടുള്ളൊരു കമൻ്റ് ഇട്ടു, നമ്മൾ തിരിച്ച് റിപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ അഹങ്കാരികൾ എന്ന് പറയുന്നു. വേണ്ട, ഞാൻ ഇത് കടന്നുപോയി അവസാനം കൊല്ലത്തിൽ മറ്റേ കുട്ടിയുടെ കേസിൽ വന്ന് വിഴിഞ്ഞ് അതിനുവേണ്ടി തുടങ്ങിയതാണ്.
എന്തായാലും ഞാൻ പെണ്ണുങ്ങളോട് എടുത്തു പറയാനുള്ള സ്ത്രീകളോട് പറയാണ് അത്, കുട്ടികളായാലും ശരി സ്ത്രീകളായാലും അമ്മമാരായാലും ഒരുപാട് പേര് ഇങ്ങനത്തെ ടീസിങ്ങിൽ ദൈവത്തെ ഓർത്ത് പോയി വീഴാതിരിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ വീട്ടിലിട്ട് മർദ്ദിക്കുന്നുണ്ടോ? പ്രതികരിക്കൂ. വീട്ടിനകത്ത് സപ്പോർട്ട് ചെയ്യാൻ ആളില്ലേ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ അറിയിക്കുന്നു അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് തോന്നിയാൽ എന്തുകൊണ്ട് ആത്മഹത്യ എന്ന് പറയുന്ന ഒരു തീരുമാനത്തിലേക്ക് പോകുന്നു? വളരെ നമ്മളെ ചെയ്യാൻ പാടില്ല. ദൈവം തന്നൊരു ജന്മമാണ്. അങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊക്കെ എത്ര പ്രാവശ്യം മരിച്ചു പോയി എണീറ്റ് വരണമെന്നറിയാവോ? അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. ദൈവം നമുക്ക് തന്ന ജീവൻ ദൈവം എന്ന് തിരിച്ചെടുക്കുന്നു അന്ന് എടുക്കട്ടെ. അതാണ് ഞാൻ പറയുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ആത്മഹത്യ എന്ന് പറയുന്ന ഒരു തീരുമാനം നമ്മൾ ഭീരുവല്ല മറ്റുള്ളവരുടെ മുമ്പിൽ തോറ്റുകൊടുക്കാൻ. ദൈവം നമുക്ക് അന്തസ്സായിട്ട് ദൈവം നമ്മളെ ജനിപ്പിച്ചിങ്ങോട്ട് വിട്ടിട്ടുണ്ട്. നമ്മളെ ജീവിച്ച് കാണിച്ചു കൊടുക്കുക, ധൈര്യമായി പുറത്തിറങ്ങുക. ദൈവം നമുക്ക് രണ്ട് കൈയും കാലും തന്നിട്ടുണ്ട്. ഇന്ന് ഈ ജോലി നമുക്കില്ലേ, നമുക്ക് നാല് പേർക്ക് കഞ്ഞിയും പയറും വെച്ച് കൊടുത്തിട്ടാണെങ്കിലും 4 രൂപ ഉണ്ടാക്കാനുള്ള ആ തൻ്റെടം നമുക്ക് ഉണ്ടാവണം. ദൈവം നമുക്ക് സ്ത്രീകൾക്ക് ഭക്ഷണം ഉണ്ടാക്കുക, അതിനേക്കാൾ വലിയ കല നമുക്ക് എന്താണ് ദൈവം തരേണ്ടത് അല്ലേ? ഞാൻ തീർച്ചയായിട്ടും പറയണം, എനിക്കിപ്പോൾ ഈ ജോലി ഇല്ലാണ്ടായി കഴിഞ്ഞാൽ അന്തസ്സായിട്ട് ഞാൻ 4 പേർ ഞാൻ ഒരു കടയോ എന്തെങ്കിലും തുടങ്ങിയിട്ട് ഞാൻ ചെയ്യും. അങ്ങനെ നമ്മൾ ചിന്തിക്കുക, അല്ലാതെ ആത്മഹത്യ ചെയ്ത് ഇവർക്ക് വേണ്ടിയിട്ടൊക്കെ ആത്മഹത്യ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണം കെട്ട പരിപാടിയാണ്. ദൈവത്തെ ഓർത്ത് ഇനി ഇങ്ങനത്തെ സംഭവം നമ്മുടെ നാട്ടിൽ ഉണ്ടാകാതിരിക്കട്ടെ. പിന്നെ ഡൗറി വാങ്ങിക്കുന്നുണ്ട്, പെണ്ണ് മാത്രം മതി എന്ന് പറഞ്ഞു വരുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് നിങ്ങളുടെ മക്കളെ കൊടുക്കൂ, പൊന്നുപോലെ കൊണ്ടുപോയി നോക്കും. അതാണ് ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ചില കുട്ടികൾ പ്രേമിക്കുമ്പോഴത്തേക്കും മാതാപിതാക്കൾ പ്രേമത്തെ അയ്യോ ഇല്ല പറ്റൂല വേണ്ട അവനിൽ നിന്നും പിരിച്ചു കൊണ്ടുപോയി വേറെ എന്താ പറയുക ഗവൺമെൻറ് ജോബുള്ളവർക്കേ കെട്ടിച്ചു കൊടുക്കുകയുള്ളൂ അങ്ങനെ ഇങ്ങനെ അങ്ങനെയൊക്കെ കെട്ടിച്ചു കൊടുത്ത് ഇത്രയും പണവും പൊന്നും എല്ലാം കൊടുത്തു വിട്ടിട്ട് എന്താ സംഭവിക്കുന്നത്? അതിനേക്കാൾ നല്ലത് അവരിഷ്ടപ്പെടുന്നവരുടെ കൂടെ പോയിട്ട് ഉള്ളത് കൂട്ടി സന്തോഷമായിട്ട് ജീവിക്കത്തില്ലേ? അതിൽ കിട്ടുന്ന സന്തോഷത്തിൽ പരം വേറെ എന്തെങ്കിലും നമുക്ക് വേണം? ദൈവത്തെ ഓർത്ത് അങ്ങനെയും ചിന്തിക്കുക പാരൻസ്. ഞാൻ അത്രയേ പറയുള്ളൂ, ഇതുപോലുള്ള സംഭവങ്ങൾ ഇനിയും ഉണ്ടാകാതിരിക്കട്ടെ. ഇനി ഇതുപോലെ സംഭവിക്കുമെന്ന് ചെയ്യുമെന്ന് ചിന്തിക്കുന്ന സ്ത്രീകൾ ദൈവത്തെ ഓർത്ത് മാറ്റിപ്പിടിക്കുക. ആത്മഹത്യ ഒന്നിനും ഒരു തീരുമാനമല്ല. അതുകൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തോടുകൂടി തൻ്റെടത്തോടുകൂടി ധൈര്യമായിട്ടും ജീവിച്ച് കാണിച്ചു കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. ഓക്കെ. പ്രജി മുരളിക്ക, ഇഗ്നോർ നെഗറ്റീവ് ചേച്ചി, ബി പോസിറ്റീവ്, സ്റ്റേ സേഫ്. താങ്ക് യു സോ മച്ച്, ഉറപ്പായിട്ടും. ആൻഡ് ദിവ്യ വിശാൽ പറഞ്ഞിട്ടുണ്ട് ഹായ് പറയാമോ? ഹായ് ദിവ്യ. ഫിജോ ഭയ സീരിയൽ സൂപ്പറാണ് ചേച്ചി, വീട്ടിൽ എല്ലാവരും കാണുന്നുണ്ട്. താങ്ക് യു സോ മച്ച്, നീ ഇങ്ങോട്ട് വാ. ആൻഡ് ജസീല, സൂരജിൻ്റെ അമ്മ, അതെ സൂരജിൻ്റെ അമ്മ, ഇപ്പം മനുവിൻ്റെ അമ്മ. ഓക്കെ. ഷിജി, ഇന്ദിരാമ്മേ അമ്മ സീരിയലിൽ എല്ലാവരും വഴക്ക് പറയുമ്പോൾ ഒന്നും മിണ്ടാതെ ഇരിക്കുമ്പോൾ വിഷമമുണ്ട് ഒരുപാട്. സീരിയൽ സൂപ്പർ, താങ്ക് യു എന്നും ഞാൻ കാണും ഉറപ്പായിട്ടും. സി, നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു റൂട്ട്, നമ്മളിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, സഞ്ചരിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മളിങ്ങനെ സഞ്ചരിച്ച് പോകുമ്പോൾ പലതരത്തിലേക്ക് കഥകൾ മാറും അല്ലേ? മാറ്റങ്ങൾ ആരും ആവശ്യപ്പെടാത്തത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് കഥയുടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കും സ്ക്രിപ്റ്റ് വരും. ഓക്കെ, സോ അത് വാച്ച് ചെയ്യുക, വാച്ച് ചെയ്യുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ പിന്നിലിരിക്കുന്ന പ്രൊഡ്യൂസേഴ്സിനും ചാനലിനൊക്കെ ഒരു ലാഭം ഉണ്ടാക്കണ്ടേ അല്ലേ? അപ്പം അതിൻ്റെതായ ഒരു ചെറിയ ലാഗൊക്കെ ഉണ്ടാവും, അത് നമ്മൾ പ്രേക്ഷകർ സഹിക്കണം. ഞാനും പ്രേക്ഷകർ തന്നെയാണ്, ഞാനും ഒരുപാട് സിനിമകളും സീരിയൽസും ഒക്കെ ഇരിക്കുന്ന സമയത്ത് കാണാറുണ്ട്. അപ്പോൾ കാണുന്ന സമയത്ത് ലാഗ് വരുമ്പോൾ നമുക്കും തോന്നുന്നു ഇത്ര വലിക്കണോ എന്നൊക്കെ തോന്നും. പക്ഷേ എന്നാലും അതൊരു പാട്ടാണ് അതിൻ്റെ, അത് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഒരുപാട് പേരുടെ അധ്വാനം അതിലുണ്ട്. ഒരു സീരിയൽ എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം 10-15-60 പേരുടെ വരുമാനമാണ്, ജീവിത മാർഗമാണ്. ആണ് ഇസ്മായിൽ ജയകുമാർ ഒരുപാട് പേര് വാച്ച് ചെയ്യുന്നുണ്ട്. ഷൈനു കലറ, സുഖമാണോ? സുഖമായിരിക്കുന്നു. കുറച്ച് എല്ലാം ഹായ് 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 ആണ് വന്നുകൊണ്ടിരിക്കുന്നത്, അതിങ്ങനെ പോകുന്നുണ്ട്. ഹലോ, സന്തോഷം, നന്നായിരിക്കട്ടെ. താങ്ക് യു സോ മച്ച്. രാജേന്ദ്ര കുറുപ്പ്, താങ്ക് യു സർ, താങ്ക് യു സോ മച്ച്. ബാബു, ഞാനൊരു നീണ്ട വരി എഴുതിയിരുന്നു, ഒന്നും വായിച്ചില്ല, സങ്കടമുണ്ട്. ഞാനത് ഫുള്ള് വായിച്ചു കേട്ടോ, ഇങ്ങനെയൊക്കെ വഴക്കുണ്ടാക്കാൻ വരരുത്. ഞാൻ വായിച്ചു വായിച്ചു വായിച്ചു, ഉറപ്പായിട്ടും വായിച്ചു. ഞാനത് പ്രത്യേകിച്ച് പറയുകയും ചെയ്തു, ഇത്രയും വലിയ എസ്സേ ഞാൻ വായിക്കുകയും ചെയ്തു എന്ന്. അതിനുവേണ്ടി മെനക്കെട്ടു എന്ന് പറഞ്ഞ് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്തു. എന്താ ബാബു ഇത്? ഉണ്ണി, മല്ലിക സൂപ്പർ ക്യാരക്ടർ, എൻ്റെ അമ്മയുടെ പേരും അതാണ്, സെയിം ക്യാരക്ടർ. താങ്ക് യു സോ മച്ച്. ആൻഡ്
മല്ലിക ആണ് ഇഷ്ടം, എനിക്കിഷ്ടം. മല്ലിക വേറെ, ഇന്ദിര വേറെ. ഇന്ദിരയും ഇഷ്ടപ്പെടണം. ഇന്ദിരയല്ലേ ഇപ്പൊ കിടന്ന് ഇങ്ങനെ എന്തോരം ഭാവം കഷ്ടപ്പെടുന്നുണ്ടല്ലേ. എനിക്ക് തന്നെ ചിലപ്പോൾ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ സങ്കടപ്പെടും. ഉണ്ണി, മല്ലികയും ഇന്ദിരയും തമ്മിലുള്ള ഡിഫറൻസ് ഒന്ന് പറയാമോ? യാ, അതിപ്പോൾ കാണുന്ന നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റത്തില്ലേ നല്ല ഡിഫറൻസ് ഉണ്ടെന്നുള്ളത്. മല്ലിക ഈസ് ഓൾവേസ് ബോൾഡ്, ആൻഡ് ഇന്ദിര എന്ന് പറയുന്നത് വളരെ, എന്താ പറയുക, മകന് വേണ്ടി മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നു, അല്ലെങ്കിൽ എന്നും നന്മ മാത്രം മനസ്സിൽ ചിന്തിക്കുന്ന ഒരു സ്ത്രീയാണ്. എന്ത് സംഭവിച്ചാലും അത് കുഴപ്പമില്ല, മക്കളല്ലേ, പ്രായമായില്ലേ, നമ്മളിനി എത്ര കാലമുണ്ട് എന്നെല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ഒരു പ്രായം ചെന്ന ഒരു സ്ത്രീയാണ് ഇന്ദിര. അല്ലേ, അത് ഇന്നത്തെ എല്ലാ അമ്മമാരും അങ്ങനെയല്ലേ? അല്ലേ, എത്ര എത്ര വേദനിപ്പിച്ചാലും അമ്മ എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് നമ്മുടെ ലൈഫിൽ നിന്ന്, അമ്മ ആൻഡ് അച്ഛൻ രണ്ടുപേരും അല്ലേ, പ്രായമായ രണ്ട് വ്യക്തികൾ എന്ന് പറയുന്ന അവർ ലൈഫ് ഒരുപാട്, ഈ പറഞ്ഞ പോലെ ഇന്നുള്ള മരുമക്കൾ, അയ്യോ എൻ്റെ അമ്മായിയമ്മ അങ്ങനെ, അല്ലെങ്കിൽ എൻ്റെ അമ്മായിയമ്മ സ്നേഹമുള്ളവർ എന്ന് പറയുന്നത്, ഇവരും ഈ അമ്മമാരും ഈ മരുമക്കൾ എന്ന രീതിയിൽ തന്നെയാണ് കടന്നുപോയി അപ്പുറത്ത് കയറി അമ്മയായിട്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത് കുറച്ച് കഴിയുമ്പോൾ നമ്മളതിനെ റെക്കഗ്നൈസ് ചെയ്യും. നമ്മൾ ചെയ്ത തെറ്റുകൾ, അയ്യോ അത് നമ്മളന്ന് അങ്ങനെ ചെയ്യേണ്ടായിരുന്നു, അല്ലെങ്കിൽ അയ്യോ അങ്ങനെ ഒരു വഴക്കുണ്ടാക്കി അത് വേണ്ടായിരുന്നു, അത് നമുക്ക് പക്വത വരുന്നോറും നമ്മൾ അതിനെ മാറ്റി പിടിക്കാൻ ശ്രമിക്കും. അതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് പ്രായമുള്ളവർ ഇത് കടന്നു പോയവർ നമുക്ക് പറഞ്ഞു തരുമ്പോൾ, ഇന്നത്തെ പ്രായത്തിലുള്ളവർ, ഞാനടക്കം ചില സമയം അത് എപ്പോൾ നോക്കിയാൽ ഇതേ പറയാനുള്ളൂ, അങ്ങനെയൊക്കെ നമ്മളും നെഗ്ലക്ട് ചെയ്യാറുണ്ട്. ബട്ട് അവർ അവരുടെ പൊസിഷനിലേക്ക് നമ്മൾ കയറുമ്പോഴാണ് എന്തുകൊണ്ട് അവർ അന്ന് നമ്മളോട് പറഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാവുന്നതും, അന്ന് നമ്മുടെ കണ്ണ് നിറയുന്നതും. മേ ബി ആ സമയത്ത് നമ്മളോട് കൂടെ അവരുണ്ടാവത്തുമില്ല. അതാണ് അതിൻ്റെ സത്യമായ കാര്യം. ഇത് ചെറിയ ചെറിയ കാര്യങ്ങളാണ്, അത് നമ്മളൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടെ സ്മൂത്തായിട്ട് നമുക്ക് സന്തോഷമായിട്ടും ജീവിക്കാൻ പറ്റും. എന്തായാലും സോ അതാണ് ഇന്ദിരയും ബാക്കിയുള്ളവരും തമ്മിലുള്ള വ്യത്യാസം. ആൻഡ് ദേവിക പത്മം, ഗോഡ് ബ്ലെസ് യു. മോനോട് അന്വേഷണം പറയണം കേട്ടോ, തീർച്ചയായിട്ടും പറയാം. ദേവിക ആൻഡ് അനിത നാരായണൻ, സുഖമാണോ? സുഖമായിരിക്കുന്നു അനിതജി. അശ്വതി രാജി, ഫുൾ കരച്ചിലാണല്ലോ. അതാ ഞാൻ നേരത്തെ പറഞ്ഞേ, കുറച്ചൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകും, അപ്പോൾ അതെന്തായാലും കാണുക. രാകേഷ് നിതിൻ ഇസ് വാച്ചിങ്. ഇന്നലെ മായ ലൈവിൽ വന്നിരുന്നു, ഞാൻ പറഞ്ഞുള്ളൂ രേഖയെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, നല്ല ആക്ടർ ആണ് എന്ന്. താങ്ക് യു സോ. ഓ മൈ ഗാഡ്, അതെവിടെ പോയി? എന്ന് ചിപ്പി ചേച്ചിയും പൊളിയാണ് പിന്നെ ഉറപ്പായിട്ടും. അപ്പോൾ എന്തായാലും ചിപ്പി ചേച്ചിയെ കുറിച്ചൊക്കെ എന്താ പറയുക, എക്സലൻ്റ് ആക്ട്രസ്. സോ അപ്പോൾ എന്തായാലും താങ്ക് യു സോ മച്ച്. ഞാൻ ഷേർലി, ആൺമക്കളുള്ള അമ്മമാർ അനുഭവിക്കുന്നത് തന്നെയാണ് മാം ഈ സീരിയലിൽ. തീർച്ചയായിട്ടും അത് നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല. ചില കമൻസ് ഞാൻ യൂട്യൂബിൽ കണ്ടിരുന്നു, ചിലർ വീട്ടിൽ ഭയങ്കര പ്രശ്നം ഉണ്ടാവുന്നു, ഇങ്ങനത്തെ സീരിയൽസ് ഇടാവോ, ഇങ്ങനത്തെ പടമായാലും സീരിയലായാലും എന്തായാലും ശരി, നമ്മൾ അതിനെ ആ വ്യൂവിൽ മാത്രം കാണുക. ഒരു കഥ എന്ന് പറയുന്നത് ഏത് രീതിയിലുമുണ്ട്, ഇത് നമ്മൾ ജീവിക്കുന്നവർ അതിനെ കണ്ട് അബ്സോർബ് ചെയ്യുന്നു എന്ന് പറയുന്നതിനോട് എനിക്ക് വലിയ താല്പര്യം തോന്നുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊരു സീരിയൽ അല്ലെങ്കിൽ അതൊരു ഫിലിം എന്നുള്ളൊരു ഇതിൽ വേണം കാണാൻ. അല്ലാതെ അതിൽ കാണുന്നത് ഞാൻ ഇതിൽ നിന്നും അബ്സോർബ് ചെയ്ത് ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് എടുക്കാൻ പോവുകയാണ് എന്നുള്ളവർക്ക് അത് തെറ്റായി തന്നെ തോന്നും. അല്ല, അത് നമ്മൾ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ കാണുക. നന്മയുണ്ടെങ്കിൽ അതിനെ എടുക്കുക, തിന്മയുണ്ടെങ്കിൽ തള്ളികളയുക, അത്ര മാത്രമേ ഉള്ളൂ. സൗമ്യ വേളം, സൗമ്യ സൂപ്പർ സൗണ്ട് മാം, താങ്ക് യു സോ മച്ച്. അഭികുമാർ, ഹൗ ആർ യു? ഐ എം ഫൈൻ. ഷേർലി, ഞാൻ എൻ്റെ അമ്മയെ ഓർക്കും എന്ത് ഇത് കാണുമ്പോൾ. താങ്ക് യു സോ മച്ച്, അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് അങ്ങനെ പറഞ്ഞപ്പോൾ. ഉറപ്പായിട്ടും അമ്മ എന്ന് പറയുന്നത് ഒരിക്കലും സത്യമായിട്ട് നമ്മുടെ സങ്കടങ്ങളൊക്കെ പോയി പറയാനും നമുക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നതാണ് അച്ഛൻ അമ്മ. ഉറപ്പായിട്ടും അവരില്ലാണ്ടാവുമ്പോൾ മാത്രമേ അവരുടെ വില മനസ്സിലാവത്തുള്ളൂ, സത്യസന്ധമായ കാര്യമാണ്. അശ്വതി രാജീവ് കാണുന്നുണ്ട്, താങ്ക് യു സോ മച്ച്. ബീന എല്ലാവരും വാച്ച് ചെയ്യുന്നുണ്ട്, താങ്ക് യു സോ മച്ച്. ഒരുപാട് പേര് യെസ്. ഓക്കെ, ഞാൻ പോകുവാട്ടോ സൗമ്യ. ഓക്കെ ബായ്. ആൻഡ് ജസ്റ്റിൻ തോമസ്, ചേച്ചി ഇപ്പോഴും അമ്മ വേഷത്തിൽ ഒതുങ്ങി നിന്നാൽ മതിയോ? ഇത് ധാരാളം അല്ലേ, നമ്മൾ അടിച്ചു പൊളിച്ചു പോകുന്നില്ലേ അതിൽ. സി ഇപ്പോൾ ഒരുപാട് നമ്മൾ, ദൈവമേ എനിക്ക് എൻ്റെ പ്രായം എത്രയെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്കിത് ഈ വേഷമല്ലേ കിട്ടത്തുള്ളൂ. ആ വേഷത്തിൽ ഞാൻ മര്യാദയ്ക്ക് ചെയ്തു പോകുന്നില്ലേ, എനിക്ക് ജോലി ഇല്ലാണ്ടാക്കാനുള്ള പരിപാടിയല്ലേ. എനിക്ക് മനസ്സിലായി കേട്ടോ,
അത് ശരിയാവത്തില്ല. എന്തോരം കുട്ടികളെ കാണാൻകൊള്ളാവുന്ന കുട്ടികൾ നിൽക്കുന്നത്, ഈ പ്രായത്തിൽ പോയിട്ട് ഇത് ചെയ്താൽ മതിയോ എന്ന് ചോദിക്കുന്ന ന്യായമാണോ? ഇന്ദിര ദ പോസിറ്റ് ഓപ്പോസിറ്റ് ക്യാരക്ടർ, ചേച്ചി അങ്ങനെ മാനേജ് ചെയ്യുന്നു ആ രണ്ട് എക്സ്ട്രീം ക്യാരക്ടേഴ്സും. യാ, ലിറ്റിൽ ബിറ്റ് ബുദ്ധിമുട്ടാണ്. ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് ചാടുമ്പോൾ ടക്കനെ പെട്ടെന്ന് ഇത് ചെയ്തില്ല, അതുപോലെ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടുമ്പോഴും ആ ഒരു ബോൾനെസ് അറിയാതെ വരും. എന്നാലും ടു ഡേയ്സ് അല്ലെങ്കിൽ ഒരു പറയുന്ന പോലെ അങ്ങനെ വന്നു, അങ്ങനെ അറിയാതെ ഉള്ളിൽ അങ്ങനെ വന്നു എന്ന് തോന്നിയാൽ പറയും വൺ മോർ പോകാമെന്ന് ചോദിക്കും. ഷൈജുജി ആയതുകൊണ്ട് ഉറപ്പായിട്ടും അതിനുള്ള സ്പേസ് തരാറുണ്ട്, വീണ്ടും നമ്മൾ ചെയ്യാറുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. ആൻഡ് ഡബ്ബിങ് ഓൾസോ ഈ പറഞ്ഞതുപോലെ കുറച്ച് ടഫാണ്, കാരണം ആ ഒരു സൗണ്ട് എടുത്ത് കൊണ്ടുവരിക എന്ന് പറയുന്നത് ലിറ്റിൽ ബിറ്റ് ഹാർഡായിട്ടുള്ളൊരു സാധനം തന്നെയാണ്. കാരണം ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ടാണ് ഞാനത് ഡബ് ചെയ്യുന്നത്. കാരണം ഒറ്റ സ്ട്രെച്ചിൽ എനിക്ക് ഇങ്ങനെ പറഞ്ഞ് നോർമൽ സീരിയൽ പറയുന്ന പോലെ ഇങ്ങനെ പറഞ്ഞു പോകാൻ എനിക്ക് പറ്റാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ വോയിസിൻ്റെ ആ നമ്മുടെ അത് ഒന്ന് ഇടറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ നോർമൽ വോയിസ് കയറും. സോ അത് വരാതിരിക്കാനായിട്ട് മാക്സിമം ഞാൻ ശ്രമിച്ചിട്ട് അത്രത്തോളം ഞാൻ പിടിച്ചാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു അത് ഞാൻ ഇപ്പോഴും ഞാൻ അതിൽ പ്രാക്ടീസ്ഡ് ആയില്ല. അത് ഇനി ഇങ്ങനെ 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 നിരവധി ഇപ്പോൾ ടെലികാസ്റ്റിംഗ് തുടങ്ങിയല്ലേ ഉള്ളൂ, ഒരു രണ്ട് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ട്രാക്കിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാം മോൻ എവിടെ? സൗമ്യ മോൻ അകത്തോട്ട് പോയി, ഞാൻ ലൈവിൽ കയറുക എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആശാൻ പോയി. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഈ സ്കൂളില്ലാത്തത് കൊണ്ട് കുട്ടികളെല്ലാവരും വൈകുന്നേരം സമയം ഈ ഓൺലൈനിൽ ഹാഫ് ആൻ അവർ സ്കൂളിലുള്ള ക്ലാസ്മേറ്റ്സ് എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഒരു ഗെയിം കളിക്കുന്നുണ്ട് ഓരോരുത്തർ ഓരോ ക്യാരക്ടേഴ്സായിട്ട്. അതൊരു 7 to 7:30 ടൈം അലോവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കാരണം പാവം ബോറടിച്ചിരിക്കുകയല്ലേ, അപ്പം അത് കളിക്കാൻ പറയും. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവരെല്ലാവരും വാട്സപ്പിനകത്ത് സ്കൂളിൽ തന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ചാറ്റിങ്ങും കാര്യങ്ങളും വീഡിയോ കോൾസും ഉണ്ട്. സോ ദേ ആർ ഹാപ്പി, കാരണം ലാസ്റ്റ് ഇയർ ഈ ഒരു സൗകര്യം ഇല്ലായിരുന്നു. ഈ ഇയർ അങ്ങനെ ഒരു സൗകര്യം ഉള്ളത് കൊണ്ട് അവർക്ക് അവരുടെ ഫ്രണ്ട്സിനെ കാണാൻ പറ്റുന്നുണ്ട്, ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. റിജോ ജോയ് അടിച്ചു പൊളിച്ചോ? യെസ്, അടിച്ചു പൊളിക്കുകയാണെന്ന്, ഞങ്ങൾ സെറ്റിൽ അടിച്ചു പൊളിക്കുന്നുണ്ട് കേട്ടോ. അമ്മ വേഷം അടിപൊളിയാ, താങ്ക് യു സോ മച്ച്. ആൻഡ് സന്തൂർ മമ്മി ആണോ? ആണോ സന്തൂർ? ആ എന്നെ കാണുമ്പോൾ എല്ലാവർക്കും അമ്മ വേഷം തരാൻ തോന്നുന്നത്. അപ്പം എന്ത് ചെയ്യാൻ പറ്റും? കിട്ടുന്നത് നമ്മൾ മര്യാദയ്ക്ക് മാന്യമായിട്ടും ചെയ്യാത്രേ ഉള്ളൂ. കൃഷ്ണപ്രിയ ചേച്ചിയുടെ ക്യാരക്ടർ സൂപ്പറാണ്, താങ്ക് യു സോ മച്ച്. ബാബു ചിപ്പിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആക്ടർ പൊടി യൂസർ ഒരു അഹങ്കാരവുമില്ല, ഒപ്പം അഭിനയിക്കുന്നവരെ കൂടെ നിർത്തി അവർക്ക് ടെൻഷൻ കൊടുക്കാതെ അഭിനയിക്കാൻ സ്പേസ് കൊടുത്ത് അതിലും ഉപരി നല്ല പെരുമാറ്റം മൊത്തത്തിൽ കിഴിവാണ്. ചിപ്പി ചേച്ചി പൊതുവേ ഭയങ്കര സോഫ്റ്റായിട്ടുള്ളൊരു ക്യാരക്ടറാണ്, ഞാൻ എനിക്ക് അധികം പരിചയമില്ല. എന്നാലും 1-2-3 പ്രാവശ്യമായിട്ട് ഞാൻ നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ അവാർഡ് നൈറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ട്. സോ ആ ടൈമിൽ കാണുമ്പോൾ തന്നെ വളരെ പാവമാണ്, വളരെ സോഫ്റ്റാണ്. റിയൽ ലൈഫിൽ തന്നെ ചിപ്പി ചേച്ചി വളരെ സോഫ്റ്റായിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയാണെന്ന് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്താണെങ്കിലും സംസാരിക്കുമ്പോൾ വളരെ ഹാപ്പി ആയിട്ടും വളരെ സോഫ്റ്റായിട്ടുമാണ് സംസാരിക്കുന്നത്. റിയലി ഷീ ഈസ് എ ഗുഡ് ക്യാരക്ടർ. നേരത്തെ എന്നെ പറഞ്ഞ അവിടെ വേണം പറയാൻ, മലയാളിത്തന്മ അവിടെയാണ് ഏറ്റവും കൂടുതലുള്ളത് ചിപ്പി ചേച്ചിക്ക്. ആൻഡ് രഞ്ജിത്തേട്ടൻ ഓൾസോ, രഞ്ജിത്തേട്ടനെയാണ് ചിപ്പി ചേച്ചിയെക്കാട്ടിലും കൂടുതൽ കുറച്ചും കൂടെ അറിയാവുന്നത്, ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് രഞ്ജിത്തേട്ടനെ കൂടുതൽ അറിയാവുന്നത്. ആൻഡ് രഞ്ജിത്തേട്ടൻ ഓൾസോ നല്ലൊരു പേഴ്സണാലിറ്റിയാണ്. ഹായ് ചേച്ചി ഫ്രം ഹൈദരാബാദ്. കവേറ്റി, യെസ് ഹായ്, ഹൈദരാബാദ് എന്ന് വന്നിട്ടുണ്ട്. എന്തായാലും താങ്ക് യു സോ മച്ച്. ആൻഡ് ഒരുപാട് പേരുടെ മെസ്സേജസ് കാണാതെ പോകുന്നുണ്ടെന്ന് വിചാരിക്കേണ്ട കേട്ടോ, ഞാൻ ഒരുവിധം എല്ലാം ഹായ് ആയതുകൊണ്ടാണ് അങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നത്. അനിത നാരായണൻ, സീരിയൽ സൂപ്പറാണ്, താങ്ക് യു സോ മച്ച്. റോബിൻ ജോസഫ്, ഒന്ന് പോ തള്ളേ. അയ്യോ പോണോ? ഇപ്പോൾ പോയാൽ ബുദ്ധിമുട്ടാവില്ലേ മോനെ? റോബിനെ കുറച്ച് കഴിഞ്ഞിട്ട് പോകാട്ടോ, സമയം കഴിയാറാകുമ്പോൾ ഞാനൊന്ന് പോയി തരാം. ഓക്കെ. പിന്നെ തള്ളേന്ന് വിളിക്കുന്നത് എൻ്റെ വീട്ടിൽ ആരോ ബന്ധുവാണെന്ന് തോന്നുന്നു. റോബിൻ അല്ലല്ലോ, ഞാൻ അല്ലല്ലോ കേട്ടോ, റോബിൻ ജോസഫ് എന്നാണ്. അപ്പോൾ എൻ്റെ വീട്ടിലെ ബന്ധു ആകത്തില്ല, ഒരിക്കലും ആകത്തില്ല. പിന്നെ എൻ്റെ വീട്ടിലുള്ളവരാണെങ്കിൽ ഒരു വേറൊരു സ്ത്രീയെ കയറി തള്ളേന്നും വിളിക്കത്തില്ല. ഓക്കെ.
പ്ലീസ് എന്നെ ലൈവിൽ ചൊറിയരുത്, ഞാൻ റിപ്ലൈ അടിക്കും ദൈവത്തെ ഓർത്ത്. അതുകൊണ്ട് ദൈവ ചെയ്ത് നിങ്ങളുടെ അടുത്ത് ഞാൻ അപേക്ഷിക്കുകയാണ്, ദൈവത്തെ ഓർത്ത് റോബിനെ താല്പര്യമില്ലേ, പൊക്കോളൂ, ലൈവിൽ നിൽക്കണമെന്ന് യാതൊരു താല്പര്യവും എനിക്കില്ല. ഓക്കെ, ഞാൻ നിൽക്കണമെന്നല്ല, നിങ്ങൾ ലൈവിൽ നിൽക്കണമെന്ന് എനിക്ക് താല്പര്യമില്ല, അത്രയേ ഉള്ളൂ. ആൻഡ് ഉണ്ണി ഒരുമിച്ച് അഭിനയിക്കുന്ന അമ്മ, ഇതും എങ്ങനെ ഒരുമിച്ച് അഭിനയിക്കുന്നു, ജോലിയായി പോയില്ലടാ മക്കളെ നമുക്ക്. അപ്പം എന്തായാലും നമ്മൾ ദൈവം ഇതാണ് തന്നേക്കുന്നത്, നമ്മളത് ചെയ്തു പോവുക, അത്രയേ ഉള്ളൂ. ചെയ്യുന്നത് നന്നായാൽ മാത്രം മതി, അത്രയേ ഉള്ളൂ. ഹായ് ചേച്ചി, ലവ് യു ഫ്രം ശ്രീലങ്ക, താങ്ക് യു സോ മച്ച്. ശ്രീലങ്ക എന്ന മണികല, താങ്ക് യു സോ മച്ച് മണികല. അവിടെ നിന്നൊരു മെസ്സേജ് നമുക്ക് പ്രതീക്ഷിച്ചില്ല, താങ്ക് യു സോ മച്ച്. അവിടെ എല്ലാവരും സേഫായിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഷൂട്ടിംഗ് ഉണ്ടോ? ഇല്ല, അല്ല ഇപ്പോൾ ഷൂട്ടിംഗ് ഇല്ല, ഒന്നര മാസത്തിൽ കൂടുതലായി. ഇനി വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ പുറത്തിറങ്ങാതെ പട്ടിണിയാണെന്ന് ചാവേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഷൂട്ട്സൊക്കെ ഇപ്പോൾ ഇന്നലെ അനുവാദം കിട്ടിയല്ലോ. അപ്പം എന്തായാലും നമുക്ക് ഗവൺമെൻറ് അങ്ങനെ ഒരു സൗകര്യം തന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് അതിനെ ആരും മിസ്യൂസ് ചെയ്യാതെ നല്ല രീതിയിൽ എല്ലാവരും അവരവരുടെ ജോലികൾ ചെയ്യുക. ഒരുപാട് തിരക്കും കാര്യങ്ങളൊന്നും കൂട്ടാതെ ഉള്ളതിൽ നമുക്ക് ഭംഗിയായി ചെയ്താൽ നമുക്ക് എല്ലാവർക്കും ഹാപ്പി ആയിട്ടും ഈ രോഗത്തെ തുടച്ചു മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ആൻഡ് ആക്ടിങ് സൂപ്പറാണ് അമ്മ വേഷം ശ്രീഗംഗ, താങ്ക് യു സോ മച്ച്. ജസ്റ്റിൻ തോമസ്, ചേച്ചി ഇനിയൊരു പരസ്പരം ടീം ന്യൂ സീരിയൽ പ്രതീക്ഷിക്കാമോ? നെവർ അഗൈൻ, ഒറ്റ വാക്കിൽ പറയാൻ പറ്റും, നെവർ അഗൈൻ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, സി നമ്മളൊരു ക്രൂ ഒരു പ്രോജക്റ്റ് വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. ആൻഡ് അഗൈൻ ഇത്രയും ക്രൂ വീണ്ടും ജോയിൻ ചെയ്ത് അഗൈൻ ഒരു സീരിയൽ എന്ന് പറയുന്നത് അത് പ്രേക്ഷകർക്ക് തന്നെ ഒരു മടുപ്പ് തോന്നും. കാരണം ഞങ്ങൾ ഏകദേശം ഒരു 5.5 years പരസ്പരം റണ്ണൌട്ട് ചെയ്തിട്ടാണ് നമ്മളിവിടുന്ന് ഈ ഒരു സ്പേസിൽ നിന്ന് നമ്മൾ വൈൻഡ് ചെയ്ത് പോകുന്നത്. ആൻഡ് അഗൈൻ ദ സെയിം ക്രൂ വരിക എന്ന് പറയുമ്പോഴത്തേക്ക്, സീ പീപ്പിൾ ഓൾവേസ് അവർക്ക് എന്താ ഇഷ്ടം, പുതിയത് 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 എന്നുള്ളതാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. സോ നമ്മളൊരു ഡ്രസ്സ് എടുത്തു, ആ ഡ്രസ്സിന് നമ്മൾ വർഷം മൊത്തം എടുക്കത്തില്ല അല്ലേ. സോ അടുത്തതിലേക്ക് നമ്മൾ പോകും. അതുപോലെ തന്നെയാണ് പുതിയ പുതിയ കഥകൾ, പുതിയ പുതിയ താരങ്ങൾ, പുതിയ പുതിയ ന്യൂ കമ്മേഴ്സ് ഇവരെല്ലാം വരുമ്പോൾ, ഈ പറയുന്ന ഞാനാണെങ്കിലും വൈൻഡപ്പായി പോയിക്കൊണ്ടേയിരിക്കും. ഇതൊരു ടൈം, അത് കഴിയുമ്പോഴത്തേക്കും രേഖ ഇവിടെ ഇല്ല. അത്രമാതി, ഇതാണ് സത്യസന്ധമായ കാര്യം, അതാണ് റിയാലിറ്റി. ആൻഡ് രാജൻ, ചേച്ചി ടിക്ടോക്ക് ബാൻഡ് ആയതിനു ശേഷം ഇപ്പോൾ കാണുന്നില്ല. യെസ്, ഇപ്പോൾ ഞാനില്ല. ആൻഡ് വേറെ ഏതോ ഒരു ആപ്പിനകത്ത് എൻ്റെ ഒരു എൻ്റെ അതേ നെയിം വെച്ച് തന്നെ അയാൻ ആർ രതീഷ് എന്ന് പറഞ്ഞൊരു ആപ്പ് വർക്ക് ചെയ്യുന്നുണ്ട്. അത് ഞാനല്ല, ഒരുപാട് ഫോളോവേഴ്സ് അതിനകത്തുണ്ട്. ഒരുപാട് പേര് എനിക്ക് റീൽസ് വോട്ടവേഴ്സ് റീൽസിലാണ് ഇൻസ്റ്റയിലും ചോദിക്കാറുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, അയാൻ ആർ രതീഷ് എന്നുള്ള ഒരു എനിക്ക് തോന്നുന്നു വേറെ ഏതൊരു ആപ്പിനകത്ത്, മുജോ ആപ്പിന്ന് തോന്നുന്നു, അതിനകത്തുണ്ട്. അതിനകത്ത് ഒരുപാട് ഫോളോവേഴ്സും ഉണ്ട്, അത് ഞാനല്ല. ആൻഡ് ഇപ്പം ഞാൻ റീൽസ് മാത്രമേ ചെയ്യുന്നുള്ളൂ ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ. ഉണ്ണി, റോബിൻ ജോസിനോട് പോകാൻ പറ ചേച്ചി, വന്നു അവന് ഗോഡ് കൊടുത്തോളും ഉറപ്പായിട്ടും. ആൻഡ് താങ്ക് യു സോ മച്ച് ഉണ്ണി. അങ്ങനെ പോകുന്നു. ചേച്ചി ഒരു ഹായ് പറയൂ പ്ലീസ്. ചേച്ചി എൻ്റെ ഹസ്ബൻഡിനോട് ബെറ്റ് വെച്ചിരിക്കുകയാണ്, ചേച്ചി കണ്ട് ഹായ് പറയുന്നു. ചിപ്പി കുട്ടു, ചിപ്പു കുട്ടു, ഹായ്. ഇനി ബെറ്റ് വെച്ച പൈസ എന്താണെന്ന് വെച്ചാൽ ഇങ്ങോട്ട് വാങ്ങിച്ചോളൂ കേട്ടോ. വാങ്ങിക്കുമ്പോൾ എന്നെയും കൂടി ഓർക്കണം, എന്താണെങ്കിലും അടിയാ കിട്ടുന്നെങ്കിൽ ഓർക്കണ്ട. സനു സേവിയർ, അശ്വിൻ ആന്റണി ആൻഡ് അതർ വാച്ചിങ്, താങ്ക് യു സോ മച്ച്. പ്രകാശ് ടി പ്രകാശൻ, താങ്ക് യു സോ മച്ച് വാച്ചിങ്. ഷിഫാസ് വാച്ച് ചെയ്യുന്നുണ്ട്, താങ്ക് യു സോ മച്ച്. പഠിച്ചതേ പാടൂ മാം, അത് അവൻ അവന്മാർക്കൊക്കെ, അവന്മാർ അങ്ങനെയാണ്. ഓക്കെ, നിരഞ്ജന, നിരഞ്ജന ഹായ് പറഞ്ഞിട്ടുണ്ട്. നിരഞ്ജന മോളു, ഞാൻ ഉദ്ദേശിക്കുന്ന നിരഞ്ജന കുട്ടിയാണോ എങ്കിൽ ഹായ് കേട്ടോ. നോർമലി ഞാൻ ലൈവ് വരുമ്പോൾ പറയും, ഞാൻ വന്ന് കുറേ ഹായ് പറഞ്ഞു, ആണ്ടി കണ്ടില്ല എന്ന് പറയും. ഞാനിപ്പോൾ ആ നിരഞ്ജന എന്ന് വിചാരിച്ചിട്ടാണ് ഹായ് പറഞ്ഞേക്കുന്നത്. ഇനി അല്ലാത്ത നിരഞ്ജന ആണെങ്കിലും ഹായ്. അമൽ വാവാച്ചി, ഹാ ചേച്ചി ഹായ് തരുമോ? ഹായ് മോളെ, മോളാണ് മോനാണ് മോൻ, ഹായ് മോനെ. ജിജി സജി ഹായ് പറഞ്ഞിട്ടുണ്ട്. ആൻഡ് സൗമ്യ, ആര് എന്ത് പറഞ്ഞാലും ധൈര്യമായി കൊടുത്തോളൂ, ഞങ്ങളുണ്ട് കൂടെ കേട്ടോ. താങ്ക് യു സോ മച്ച്. കണ്ടോ, അതുപോലെ പ്രതികരിക്കാൻ ആൾക്കാരുണ്ട് ലൈവിനകത്ത്.
ബാബു, സത്യം പറഞ്ഞാൽ രേഖയെയും ചിപ്പിയെയും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. 12 വർഷമായി സിനിമയിൽ ഇരുന്ന് കളിക്കുന്നു, പക്ഷേ നിങ്ങളെ രണ്ടുപേരെയും ഇന്നുവരെ കണ്ടിട്ടില്ല എന്ന് മാത്രം. 4 വർഷം ജൂനിയർ ആർട്ടിസ്റ്റ്, പിന്നെ ചെറിയ ക്യാരക്ടർ വേഷം ചെയ്തിട്ടുണ്ട്. സിനിമ ചെയ്തു, ആൽബം പാട്ട്. ഓക്കെ, സാരമില്ല, നമുക്കിനിയും കാണാൻ അവസരമുണ്ടല്ലോ. കാണുമ്പോൾ പറഞ്ഞാൽ മതി കേട്ടോ, അപ്പം മനസ്സിലാവും എനിക്ക്. ഞാനിപ്പോൾ ചുമ്മാ തള്ളിയതല്ല, കാരണം ഇത്രയും വായിച്ചത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇങ്ങനെ ലൈവിലുണ്ടായിരുന്നു, ഇങ്ങനെ വായിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി ഓർമ്മശക്തി ഇച്ചിരി കൂടുതലാണ്. വലിയ ചന്ദനാദി എനിക്ക് കുറച്ച് കൂടുതൽ തന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇന്നും ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ആൾക്കാരെയൊക്കെ പറയും, സീരിയസ്ലി ഞാൻ എപ്പോഴും പറയും. എൻ്റെ സ്കൂൾ ക്ലാസ്മേറ്റ്സ് ഗ്രൂപ്പുണ്ട്, ചിലരെ ആ പറയുമ്പോഴത്തേക്കും ചില ഫ്രണ്ട്സിന് അറിയത്തില്ല, ഈ യാർഡി അവങ്ക എന്ന് ചോദിക്കും. ഞാൻ പറയും, ഏയ് ഇവങ്കർക്കങ്ങല്ല ഇവങ്ങളുടെ അപ്പം ഇപ്പം ഇരുന്നാങ്ങനെ എപ്പി കണക്ട് കറക്റ്റ് കണക്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും എപ്പോഴീ രേഖ ഞാപകം വെച്ചിരിക്കുകയെന്ന് ചോദിക്കും. അതെനിക്ക് ഭയങ്കര ഓർമ്മയാണ്. എന്നാൽ ചില കാര്യങ്ങൾ വിട്ടു പോകാറുള്ളൂ കേട്ടോ, ഇല്ലാന്നല്ല. പക്ഷെ സ്കൂൾ ടൈം ആ ഒരു ഇതൊക്കെ നമ്മൾ ഒരിക്കലും മറക്കാത്ത കാര്യങ്ങളാണ്. സോ അതൊക്കെ എപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. സൂപ്പർ സസ്നേഹം, അതിലെ അമ്മ വേഷം ഒത്തിരി ഇഷ്ടമാണ്. താങ്ക് യു സോ മച്ച് ഗംഗ. ആൻഡ് ഇനി നമുക്ക് കുറച്ച് സീരിയൽ വിശേഷങ്ങൾ സംസാരിച്ചാലോ. കുറേ ഹായ് ആണ് വന്നേക്കുന്നത്. അയാൻ ഇപ്പോൾ എത്രാമത്തെ ക്ലാസ്സിലാണമ്മ? ഉണ്ണി ഇപ്പം മോൻ 5th standard. ഓക്കെ, സുഖമാണോ? ഓക്കെ. അപ്പം ഇതിൽ മറ്റ് ക്യാരക്ടേഴ്സിനെ കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. നമുക്ക് ഇന്ദിര എന്ന് പറഞ്ഞവരടുത്ത് അവിടെ നിൽക്കട്ടെ. ആൻഡ് മരുമകളായിട്ട് അഭിനയിക്കുന്ന ലക്ഷ്മി ആണെങ്കിലും മോനായിട്ട് അഭിനയിക്കുന്ന മിഥുനാണെങ്കിലും കുഞ്ഞുകുട്ടികളായിട്ട് അഭിനയിക്കുന്ന അനുകുട്ടി ആൻഡ് വിനുകുട്ടൻ എല്ലാവരും നല്ല എന്താ പറയുക, അവരവരുടെ വേഷങ്ങൾ വളരെ ഗംഭീരമായി ചെയ്യുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ വിനു ആണ് കേട്ടോ പ്രതികരിക്കുന്നത്. സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴേ പറയും അയ്യോ എന്നിട്ട് പറയും, സാരമില്ല നമുക്ക് കൊടുക്കാനുള്ള അവസരം വരും, അപ്പം കൊടുക്കാൻ കേട്ടോ എന്ന് പറയും. എൻ്റെ അടുത്ത് അച്ഛൻ നമുക്ക് കൊടുക്കാനുള്ള അവസരം വരും, അപ്പം കൊടുക്കാന്ന് പറയും. അപ്പം അവൻ്റെ ഫേസ് ഞാൻ എപ്പോഴും ഇങ്ങനെ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ അവൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കും. കാരണം അവനാണ് ഏറ്റവും കൂടുതൽ മോട്ടിവേഷൻ തരുന്നത് എനിക്ക്. അവൻ വായിക്കുമ്പോഴത്തേക്ക് അവൻ്റെ മുഖത്ത് ആ സങ്കടം മൊത്തം വരുന്നത് ആദ്യം, അതൊന്ന്. പിന്നെ മോളാണെങ്കിലും ശരി, ഭയങ്കര ക്യൂട്ടിയാണ് അവൾ. ആൻഡ് മിഥുനാണെങ്കിലും ശരി, ഞാൻ മിഥുന് ഭാര്യ വഴക്ക് പറയുന്നതായിട്ടുള്ള സീനൊക്കെ വരുമ്പോഴത്തേക്കും ഇവൻ മിണ്ടാതെ നിൽക്കുമായിരിക്കും. അപ്പം ഞാൻ നൈസിൽ ഇവനെ നോക്കും, എന്തു ആടാ ഇത്. അപ്പം അവൻ പറയും, കൊടുക്കും കൊടുക്കും കൊടുക്കുന്ന ടൈം വരും ഇത് പറയും. അപ്പം ഞാൻ പറയും ഓക്കെ എന്നൊക്കെ പറഞ്ഞ് അതങ്ങനെ ഞങ്ങൾ സ്കൂട്ട് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സജി ചേട്ടൻ വളരെ ഗംഭീരമായിട്ടും ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഇങ്ങനെ പെർഫോം ചെയ്യുന്നുണ്ട്. ആ പറയുന്ന പോലെ അപ്പുറത്തെ ഫാമിലിയിലെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് നമ്മുടെ അനൂപിൻ്റെ ക്യാരക്ടറാണ്. വളരെ സിംപ്ലിസിറ്റി ആയിട്ട് അവൻ അഭിനയിച്ചിട്ട് പോകും, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൻ സഹിച്ചേട്ടൻ വായിക്കാൻ നേരത്തെ, നിങ്ങൾ എപ്പിസോഡ് കണ്ടിട്ടുണ്ടാവുമല്ലോ, വായിക്കാൻ നേരത്തെ അവൻ വന്നിട്ട് വായിക്കി ആ പറയണ കണ്ടൻ്റൊക്കെ വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുള്ളി പുറത്തേക്ക് അനൂപ് പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് സഹിച്ചേട്ടൻ ഇരുന്നോണ്ടിരിക്കുമായിരിക്കും. അപ്പോൾ സഹിച്ചേട്ടൻ്റെ ചോദിക്കും, ആ നിൽക്കുമ്പോഴത്തേക്ക് സഹിച്ചേട്ടൻ ഒന്നുമില്ല എന്ന് പറയും. അപ്പോൾ തിരിച്ച് അതേപോലെ തന്നെ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ എനിക്ക് അങ്ങനെ അഭിനയിക്കുന്നത് ഭയങ്കര നാച്ചുറാലിറ്റിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ സജിചേട്ടൻ്റെ ക്യാരക്ടറാണെങ്കിലും വളരെ നന്നായിട്ട് സജിചേട്ടൻ പെർഫോം ചെയ്യുന്നുണ്ട്. ഭയങ്കര ഹാപ്പിയാണ് ഈ ക്രൂവിൻ്റെ കൂടെ. ഈ ഇതേ സന്തോഷം എന്നും ഞങ്ങൾ ഇതുപോലെ തന്നെ പ്രേക്ഷകർ അനുഗ്രഹിക്കുന്നത്രത്തോളം ഞങ്ങൾ മുന്നോട്ട് പോകും. അതുവരെയും ഞങ്ങൾ ഇതുപോലെ തന്നെ ഹാപ്പി ആയിട്ട് പോകണേ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ. പത്മാവതി അമ്മ, മല്ലിക ഇന്ദിര, സൂപ്പർ സ്റ്റാർ. ഈശ്വരോ കാരും കേൾക്കണം, മതി മതി, താങ്ക് യു ഉണ്ണി, മതി. ശരണ്യ കൃഷ്ണകുമാർ ചേച്ചി പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ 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 അമൽ വാച്ചി ചേച്ചി സുഖം അല്ലേ, സേഫ് ആയിരിക്കുക. താങ്ക് യു സോ മച്ച്, ഉറപ്പായിട്ടും സേഫ് ആയിരിക്കും. രജനി അശോക്, ഹായ് രേഖ, ഹായ് ചേച്ചി. ഉണ്ണി ഉണ്ണി, ചേച്ചിയുടെ ഡേ വിത്ത് സ്റ്റാറിൽ ഒരു അമ്മ ഉണ്ടായിരുന്നില്ലേ, അവർ ആരാ ചേച്ചി? അവർ എൻ്റെ അമ്മ തന്നെയാണ്. അമ്മ എന്ന് ചോദിച്ചിട്ട് പിന്നെ അവരാരാന്ന് ചോദിക്കുന്നത് മോശമല്ലേ ഉണ്ണിയെ? അമ്മ ഇവിടെ എൻ്റെ കൂടെ ആയിട്ട് ഒരു 10-17 വർഷമായി. വളരെ എന്താ പറയുക, അത്രയും വർഷമായിട്ട് കൂടെ നിൽക്കുന്ന അമ്മയാണ്. അമ്മയുടെ പേര് വിജയ എന്നാണ്. ഓക്കെ, എന്താ പറയുക, അങ്ങനെ ഹാപ്പി ആയിട്ട് പോകുന്നു. അമ്മ ഇവിടെ ഉണ്ട്, കാണണോ അമ്മയെ? ഹലോ ഹായ് ആന ചേച്ചി, പുതിയ സീരിയൽ അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമാണ്. ചില സീൻ വരുമ്പോൾ ഇവിടെ രണ്ടും കൂടി ഇരുന്ന് കരയും. ആച്ചോടി
അതാ ഞാൻ പറഞ്ഞത്, ഏറ്റവും കൂടുതൽ അമ്മമാർക്കാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടേക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, അവർ പാസ് ചെയ്ത വന്ന വഴികളാണ് ഇത്, അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. എല്ലാ വീടുകളിലും ഇല്ല കേട്ടോ, ചില വീടുകളിൽ ഇപ്പോഴും ഇതൊക്കെ സംഭവിക്കുന്ന വീടുകളുണ്ട്. ഈവൻ എൻ്റെ ഒരു എന്താ പറയുക, നമ്മുടെ അസോസിയേറ്റ് ഡയറക്ടറിൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു ഇത്രേ, എൻ്റെ വീട്ടിൽ ആ പുള്ളിക്കാരന് ബ്രദേഴ്സും എല്ലാവരും ഉണ്ട് കേട്ടോ, പക്ഷേ ഈ അമ്മയെ നോക്കുന്നത് ഈ മകനാണ്. ഈ മകനാണെങ്കിൽ ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് ഈ അമ്മയുടെ ഡ്രസ്സ് വരെ അലക്കിയിട്ട് കൊടുത്ത അമ്മയ്ക്ക് വയ്യ, അത്രത്തോളം വയ്യാത്ത അമ്മയാണ്. അവരത്രയും ഇതായിട്ട് നോക്കുന്നുണ്ട്, ബട്ട് ഈ മകനെ ആ അമ്മയ്ക്ക് വിലയില്ല. എന്നാൽ നേരെ തിരിച്ച് നോക്കാത്ത മക്കൾ വല്ലതും കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ, ഇതെൻ്റെ മകൻ കൊണ്ടുവന്നതാ, എൻ്റെ മകൾ കൊണ്ടുവന്നതാണെന്ന് കാണിക്കുന്നത്. അപ്പോൾ ആ പുള്ളിക്കാരൻ പറഞ്ഞു, ഈ സീരിയല് ഞാൻ ഇട്ടു കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അത് ശരിക്കും അത് മനസ്സിലാക്കണം കേട്ടോ ചില അമ്മമാർ, അങ്ങനെയുള്ളത്. അത് ചിലപ്പോൾ അടുത്തുള്ളവർ അടുത്തുള്ളതല്ലേ എന്നുള്ള ഒരു ലാളനെ ആയിരിക്കാം മേ ബി അത് പറയാത്തത്. പക്ഷെ എന്നാലും ഇടയ്ക്കിടയ്ക്ക് അവരെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചാരേ. അങ്ങനെ ബായ് മാം ഷേർലി ബൈജു, ബായ് മാം ഞാൻ പോകുന്നു, ഇനി കുറച്ച് കിച്ചണിൽ പണിയുണ്ടോ? വിട്ടോ, കിച്ചണിൽ പണിയുണ്ടെങ്കിൽ നിൽക്കാൻ പാടില്ല, വിട്ടോ വേഗം. ഓക്കെ മാം, താങ്ക് യു സോ മച്ച്, ലവ് യു ടു, ലവ് യു ലവ് യു ലവ് യു, താങ്ക് യു സോ മച്ച്. ഹാന, ഗംഗാ അമ്മ വേഷം ഇഷ്ടമായിട്ട് തിരഞ്ഞെടുക്കുന്നത് തന്നെയാണോ? സി, ദിസ് ഇസ് മൈ പ്രൊഫഷൻ അല്ലേ. അപ്പം എൻ്റെ പ്രൊഫഷനിൽ എനിക്ക് എന്ത് വേഷം, എനിക്ക് അമ്മയായാലും ശരി ചേച്ചിയായാലും ശരി, എനിക്ക് എന്ത് തരുന്നു, ആ തരുന്ന ക്യാരക്ടറിൽ ഞാൻ ആപ്റ്റായിരിക്കും എന്ന് എനിക്ക് തോന്നുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ ചെയ്യും. ആൻഡ് ഈ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പ്രൊഫഷൻ എൻ്റെ ജീവിത മാർഗമാണ്. എനിക്ക് വരുന്ന വർക്കിൽ ഞാൻ ആപ്റ്റ് അല്ലാത്ത ക്യാരക്ടേഴ്സ് ഞാൻ എടുക്കാറില്ല. ആൻഡ് എനിക്ക് ഓക്കെ ആണ്, എന്നിൽ കൂടുതൽ ട്രസ്റ്റ് ചെയ്ത് ഇപ്പോൾ ഡോക്ടർ ഷാജു നിസാരം ഇതിൻ്റെ പ്രൊഡ്യൂസർ, എൻ്റെ ഫ്രണ്ടാണ്, നിങ്ങൾക്കൊക്കെ അറിയുന്ന ആളാണ്. അപ്പോൾ അവൻ എന്നോട് പറയുമ്പോൾ, എടി നീ ഇത് ചെയ്യ്, എന്നെക്കൊണ്ട് പറ്റും, അത് നമുക്കത് നീ അത് എനിക്ക് അത് അങ്ങനത്തെ സംഭവങ്ങളാണ് ഇതിനകത്ത് വരുന്നത് എന്ന് പറയുമ്പോൾ അവൻ തരുന്ന ഒരു വിശ്വാസവും, പിന്നെ അവൻ എന്നിൽ അത്രയും വിശ്വാസം ഇല്ലേ. ആൻഡ് ചാനലാണെങ്കിലും ശരി, എനിക്ക് ആ ഒരു സ്പേസ് ചാനൽ തരിക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞാൻ ചോദിക്കട്ടെ, ഏഷ്യാനെറ്റ് പോലൊരു ചാനലിനകത്ത് ഇങ്ങനെ ഒരു ക്യാരക്ടർ എനിക്ക് കിട്ടുമ്പോൾ ഞാൻ എന്തുകൊണ്ട്, അത് എന്ത് വേഷമാണെങ്കിലെന്താ, നമ്മളെ ഇത്രയും ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കുന്ന ഒരു ചാനൽ, അതിൽ വന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്നത് തന്നെ വലിയൊരു കാര്യമല്ലേ. അതിൽ ഭയങ്കര സന്തോഷമാണ്. ഇത് ഞാൻ ഏഷ്യാനെറ്റിനെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് പറയാൻ വേണ്ടി പറയുന്നത്, എല്ലാ ചാനൽസും പ്രൊഫഷൻ മാത്രമാണ് എന്നുള്ളതല്ല, ചില ചാനലുമായിട്ടൊരു ആത്മബന്ധം ഉണ്ടാവും. ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച് വന്നതും ഏഷ്യാനെറ്റ് തന്നെയാണ്, എന്നെ കൊണ്ടുവന്നത് ഏഷ്യാനെറ്റ് തന്നെയാണ്. ഞാൻ ആദ്യം ചെയ്യുന്ന സീരിയൽ നിറക്കൂട്ടുകൾ എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റിലാണ്, അവിടം തുടങ്ങിയതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോകും, അപ്പുറവും ഇപ്പുറവും ഒക്കെ പോകും വരും എന്ന്, അതിനെ ഞാൻ ആദ്യമേ പറഞ്ഞത് ദിസ് ഇസ് എൻ്റെ അമ്മ വീട് എന്ന് പറയുന്നത് ഞാൻ മാത്രമല്ല, ഒരുപാട് ആർട്ടിസ്റ്റുകൾ എന്നെക്കാട്ടിലും സീനിയറും ജൂനിയറും എല്ലാം പറയാനുള്ള ഒരു ചാനലാണ് ഏഷ്യാനെറ്റ് എന്ന് പറയുന്നത്. കാരണം നമ്മളെ അതുപോലെ കാണുന്നുണ്ട് അവർ, നമ്മൾ അത്രയും ഹാപ്പിയാണ് അവിടെ. അതുകൊണ്ടാണ് അവിടെ വർക്ക് ചെയ്യുന്ന ഓരോ ആൾക്കാരും നമ്മൾ പോകുമ്പോൾ നമ്മളെ ആ രീതിയിൽ കാണുന്നുണ്ട്, നമ്മളെ അത്രയും സന്തോഷമായി വെക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അത് നമുക്ക് കിട്ടുന്നൊരു ഭാഗ്യമാണ്. പിന്നെ അമ്മ വേഷം ചെയ്യാൻ യാതൊരു മടിയുമില്ല. ഇനി എന്നെ ആരുടെ അമ്മയായിട്ട് വിളിച്ചാലും ഞാൻ പോയി ചെയ്യും, എനിക്ക് ആപ്റ്റാണ് ആ ക്യാരക്ടറെങ്കിൽ ഉറപ്പായിട്ടും. പിന്നെ എനിക്ക് എൻ്റെ ജോലിയല്ലേ, എനിക്ക് എൻ്റെ മോനെ നോക്കണ്ടേ, എൻ്റെ വരുമാനം ഇത് തന്നെയാണ്. സോ ചെയ്യാം, അന്നേ ഹാപ്പിയായിട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. ആൻഡ് മീനു, ചേച്ചിക്ക് നല്ല ചേരുന്നുണ്ട് അമ്മ വേഷം. താങ്ക് യു സോ മച്ച് മീനു. ബാബു കുറെ ഹാർട്ട്സ് ഇട്ടിട്ടുണ്ട്, താങ്ക് യു സോ മച്ച്. ചേച്ചി ആ അഭിനയം സൂപ്പർ, താങ്ക് യു സോ മച്ച്. നിങ്ങൾ കൊഞ്ചം ഇങ്ങ വാങ്ങ, ഒന്ന് രണ്ട് പേർ ഉള്ള കേട്ടാങ്ങ, ഇങ്ങക്ക് വീട്ടിലിരിക്കുന്ന അമ്മ എങ്ക അപ്പിനു വന്ന് അപ്പി കൊഞ്ചം തലയെ കാമിച്ചിട്ട് പോങ്ങ. അമ്മ ഇസ് കമേ, അമ്മ റിട്ടേൺസ്, മമ്മി റിട്ടേൺസ് വന്നോളെ. എല്ലാരും കേട്ടാങ്ങല്ലേ, ഞാൻ വഴക്കുണ്ടാക്കൂട്ടോ, നല്ല ഡോസ് കൊടുക്കും. അങ്ങനെ കൊഞ്ചം അയാനി വേറെ സൊല്ലുങ്ക. എന്നതത് ആ അടിങ്ങ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷം. ബിനാഷിബു ചേച്ചി സുഖം തന്നെ, സുഖം തന്നെ, സുഖമായിരിക്കുന്നു കൊടുക്കുന്നത്. ആൻഡ് പിന്നെ അതിൽ എൻ്റെ ഹെയറും മാറി ഡ്രസ്സും മാറി വരുമ്പോഴത്തേക്കും ഇങ്ങനെയാവും ഞാൻ. അതല്ലേ വേണ്ടതല്ലേ, നമ്മളൊരു ക്യാരക്ടർ ആകാൻ വേണ്ടി ട്രൈ ചെയ്യുമ്പോൾ അതിനുവേണ്ടി മെനക്കെടും ഇച്ചിരി, അത്രയേ ഉള്ളൂ. ആൻഡ് ഒരുപാട് മെസ്സേജസ്, ഒരുപാട് മെസ്സേജസ് അങ്ങനെ പോകുന്നുണ്ട്. നന്ദു എം പിള്ളൈ, നന്ദു പിള്ളൈ ഇസ് വാച്ചിങ്, ഹരിദാസ് എല്ലാവരും വാച്ച് ചെയ്യുന്നുണ്ട്, താങ്ക് യു സോ മച്ച്. ഉണ്ണി അജിത്, ഇപ്പോൾ ഏത് സീരിയൽ അഭിനയിക്കുന്നു? ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സസ്നേഹം പോയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, ഹലോ ചേച്ചി,
സഞ്ജീവ് ശ്രീധർ താങ്ക് യു. രേഖ ചേച്ചി സുഖമാണോ? ഉണ്ണി ഫ്രെയിം ഷാർജ ഉണ്ണികൃഷ്ണൻ സുഖമായിരിക്കുന്നു. ആൻഡ് സൗമ്യ രാജേന്ദ്രൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, താങ്ക് യു സോ മച്ച്. പ്രിൻസ് പീറ്റർ ഹായ് പറഞ്ഞിട്ടുണ്ട്. മറിയ ജോജി ഹായ് പറഞ്ഞിട്ടുണ്ട്. സൗമ്യ ഒന്ന് ഹായ് പറയാമോ? ഹായ് സൗമ്യ. ആൻഡ് ലക്ഷ്മി ജ്യോതി ഹായ് ഉണ്ടോ? ഹായ് ഉണ്ട്. സാധനം കയ്യിലുണ്ടോ? സാധനം കയ്യിലുണ്ട്. ആൻഡ് ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു. അഞ്ജന ചേച്ചി അന്വേഷിച്ചു എന്ന് പറയണം, ഉറപ്പായിട്ടും പറയാം. ഓക്കെ, മോൻ എന്തിയെ, മോനെ ഞാനിപ്പോൾ കാണിച്ചായിരുന്നു. ഐ തിങ്ക് സൗമ്യ കണ്ടിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. ആൻഡ് മരുമോൾ ദീപ്തി എവിടെ, എനിക്കറിഞ്ഞൂടാ. ചേച്ചി മോൻ എന്തിയെ, മോൻ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു, കുറച്ച് മുമ്പേ ഞാൻ ലൈവിൽ കാണിച്ചിരുന്നു. ഇപ്പോൾ പോയി പഠിപ്പുര വീട്ടിൽ പത്മാവതി അമ്മ ചിൽ പഠിപ്പുര വീട്ടിൽ പത്മാവതി പത്മാവതി ഐ ലവ് പത്മാവതി സീരിയസ്ലി എനിക്കും പത്മാവതിയെ ഭയങ്കര ഇഷ്ടമാണ്. അഞ്ജന ചേച്ചിയെ അന്വേഷിച്ചു എന്ന് പറയണം. പത്മാവതി ഒരു ഒരു ഗുമ്മായിരുന്നല്ലേ. എപ്പോഴും ഞാനിങ്ങനെ ആലോചിക്കും പത്മാവതിയുടെ വിഗ് ചില സമയം ഞാനെടുത്ത് ഇങ്ങനെ ബ്രഷ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ ഞാനിങ്ങനെ നോക്കും, അതിലേക്ക് ഇടയ്ക്കൊന്ന് വെച്ചൊക്കെ നോക്കും. 5.5 years ഒരിക്കലും മറക്കാൻ പറ്റില്ല പത്മാവതി. താങ്ക് യു സോ മച്ച്. ആൻഡ് എന്താ ജ്യൂസ് കുടിക്കുന്നത് സൗമ്യ? ഇത് കുറച്ച് ക്യാരറ്റും കുറച്ച് ബീട്രൂട്ടും രണ്ടും കൂടെ മിക്സ് ചെയ്തത് വിത്തൗട്ട് ഷുഗർ. മോൻ ഏത് സ്റ്റാൻഡേർഡ്? ഉണ്ണിയജിത്ത് മോൻ 5th standard. ഷിഹാബ് കൊട്ടിയം ഹായ് പറഞ്ഞിട്ടുണ്ട്. പ്രിൻസ് പീറ്റർ ഹായ് സുഖമാണോ? സുഖമായിരിക്കുന്നു. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ആൻഡ് അഗൈൻ നമുക്കിനി ഇനി കുറച്ച് സസ്നേഹത്തിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചാലോ അല്ലേ. കഥ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ആൻഡ് തുടങ്ങാറായോ? ഇല്ല, തുടങ്ങാൻ പോണേ ഉള്ളൂ. അപ്പോൾ സുഖമാണോ ചേച്ചി? സുഖമായിരിക്കുന്നു റോസ്ലി. താങ്ക് യു സോ മച്ച് അന്വേഷിച്ചതിൽ. എന്നാ ഉണ്ട്, മഴയുണ്ടോ? ഇല്ല, രണ്ടു ദിവസമായിട്ട് മഴയില്ല. രാത്രി ഇനി പെയ്യുന്നുണ്ടോ എനിക്കറിയുന്നില്ല, പക്ഷേ ഇന്നലെ രാത്രി നല്ലൊരു തണുപ്പുണ്ടായിരുന്നു. ആൻഡ് മായ ദിലീപ്, ഹായ് ചേച്ചി സുഖമല്ലേ? സുഖമായിരിക്കുന്നു മായ. ഉണ്ണിമായ ഹായ് ചേച്ചി, യു ലുക്ക് സോ ക്യൂട്ട്, താങ്ക് യു സോ മച്ച് ഉണ്ണിമായ. ഉണ്ണിമായ ആൻഡ് വൈഷ് വിനായ സുനിൽ സൂപ്പറാണ് ചേച്ചി, താങ്ക് യു സോ മച്ച്. മീനു മഞ്ഞിൽ വിരിഞ്ഞ പൂവ് ആക്ടിങ് പൊളിയാണ്, താങ്ക് യു സോ മച്ച്. ആൻഡ് ജസ്റ്റിൻ തോമസ് കൃഷ്ണേട്ടൻ എന്ത് പറയുന്നു? കൃഷ്ണേട്ടൻ സുഖമായിരിക്കുന്നു. പഠിപ്പുര വീട് മിസ് ചെയ്യുന്നു. ഐ ടു മിസ് മൈ പഠിപ്പുര വീട്. ഞാൻ അതിലൂടെ പോകുമ്പോൾ ഞാൻ അവിടെ നിർത്തി ഒന്ന് നോക്കിയേച്ചേ പോകത്തുള്ളൂ. ആൻഡ് കൃഷ്ണേട്ടൻ സുഖമായിരിക്കുന്നു. സസ്നേഹം കണ്ടിട്ട് കൃഷ്ണേട്ടൻ വിളിച്ചു, നന്നായിട്ടുണ്ട് രേഖയെ പറഞ്ഞു. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചു. ഇടയ്ക്കിടയ്ക്ക് കൃഷ്ണേട്ടൻ വിളിക്കാറുണ്ട് കേട്ടോ. എനിക്കും ഭയങ്കരമായിട്ട് ഇടയ്ക്ക് മിസ് ചെയ്തു എന്ന് തോന്നും. കാരണം നമ്മൾ അത്രത്തോളം 5.5 വർഷത്തോളം അതിൽ ഇപ്പോഴും പരസ്പരത്തിൻ്റെ ക്രൂവിൽ ഞാനുമായി ഇപ്പോഴും കോൺടാക്റ്റ് ഉള്ളതെന്ന് പറയുന്നത് പ്രദീപേട്ടൻ, അതായത് കൃഷ്ണേട്ടൻ, ആൻഡ് രണ്ടാമത്തെ മോൻ ശ്രീനാഥ് വിളിക്കും, അമ്മ സുഖമാണോ ചോദിക്കും. ആൻഡ് മകളായിട്ട് അഭിനയിച്ച റൂബി റൂബി വിളിക്കും, റൂബി വിളിച്ച് അന്വേഷിക്കും അമ്മ സുഖമാണോ എന്ന് ചോദിക്കും. ആൻഡ് ആദ്യം അഭിനയിച്ച സുഭാഷായിട്ട് അഭിനയിച്ച നിരഞ്ജൻ ഫ്രം മുംബൈ, അമ്മ സുഖമാണോ അന്വേഷിക്കും. പിന്നെ ആൻഡ് പരസ്പരത്തിൽ അഭിനയിച്ച മീരാന്ന് കഥാപാത്രം ചെയ്ത ശ്രുതി സസ്നേഹത്തിലുണ്ട്. നമ്മുടെ സജിചേട്ടൻ്റെ വീട്ടിൽ ഹൗസ് മെയ്ഡായിട്ട് നല്ലൊരു ക്യാരക്ടറാണ് കുട്ടി ചെയ്തിട്ടുണ്ട്. അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ക്യാരക്ടർ ശ്രുതിയാണ്. അപ്പം ശ്രുതിയുണ്ട്, ശ്രുതി ഇടയ്ക്ക് അന്വേഷണങ്ങൾ അന്വേഷിക്കാറുണ്ട്. ഇതൊക്കെ തന്നെയാണ്, അതിലൊക്കെ ഇങ്ങനെ ഹാപ്പി ആയിട്ട് പോകുന്നു. ആൻഡ് കൊക്ക് പരസ്പരത്തിലെ കൊക്ക് വിളിക്കാറുണ്ട്, ഹാപ്പി ആയിട്ട് പോകുന്നു. വല്ലപ്പോഴൊക്കെ എല്ലാവരും വീഡിയോ കോളിൽ വരും, സംസാരിക്കും. ആൻഡ് രജനി രഘുനാഥ് ജി സൂപ്പർ, താങ്ക് യു സോ മച്ച്. സൗമ്യ മാം ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്, ടേക്ക് കെയർ ആൻഡ് ഓൾ. യെസ് ഗുഡ് നൈറ്റ്, ലവ് യു ടു, ടേക്ക് കെയർ. കൊറോണ ഒക്കെ എങ്ങനെയുണ്ട് ചേച്ചി? അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല, മൊത്തത്തിലുണ്ടല്ലോ. അപ്പം പിന്നെ ഇപ്പം ഇതുവരെ ഈ പറഞ്ഞ പോലെ കൊറോണ വന്നൊന്നും അറിയില്ല, വന്നു പോയോന്നും അറിയില്ല. എന്തായാലും വാക്സിൻ എടുത്തു, അത്രയേ ഉള്ളൂ. ക്യാരറ്റ് ബീട്രൂട്ട് ആണോ സൗന്ദര്യ രസം? എന്തോന്ന് സൗന്ദര്യം, എനിക്കിട്ട് തന്നെ തള്ളണം കേട്ടോ ലൈനി ചേച്ചി പോലും ഓൺലൈനിൽ വന്ന്. ജീഷ്
അങ്ങനെ ഇത് അങ്ങനെ ഇത് പച്ചയ്ക്ക് കഴിക്കാനാണ് പറഞ്ഞത്. കടിച്ച് ചവയ്ക്കാൻ മടിയായതുകൊണ്ട് കരുകി കുടിക്കുന്നു അത്രയേ ഉള്ളൂ. ചേച്ചി അവിടെ കൊറോണ ഒക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമുള്ളൂ അല്ല? ഓക്കെ, ഗോയിങ് സ്മൂത്ത്. സുബൈത, എൻ്റെ ഉമ്മ ചോദിച്ചിരുന്നു നിങ്ങളെ. ഹായ് ഉമ്മ, എൻ്റെയും അന്വേഷണം പറയൂ കേട്ടോ. ജാസീർ, ഹായ്, സുഖമാണോ? സുഖമായിരിക്കുന്നു. ഹായ് ചേച്ചി, സുഖമാണോ? സുഖമാണോ. ലിൻഡ സഖറിയ, ഹായ് ചേച്ചി, ഹൗ ആർ യു ഫീലിംഗ്? ഹാപ്പി ടു സീ യു. മീ ടു. കാണാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ, മെസ്സേജ് അയച്ചത്. താങ്ക് യു സോ മച്ച്, വെരി ഹാപ്പി. ആൻഡ് പ്രസാദ് ആൻഡ് സം അതേഴ്സ് ആർ വാച്ചിങ്. ഷെറീൻ ജോജോ, ഹായ് ചേച്ചി. ബീന കൃഷ്ണേട്ടൻ, ഇപ്പോൾ കൃഷ്ണേട്ടൻ എന്താ, കൃഷ്ണേട്ടൻ അഭിനയം ഇല്ലേ ചേച്ചി? ആ കൃഷ്ണേട്ടൻ തമിഴ് സീരിയൽ ചെയ്യുന്നുണ്ട്. ആൻഡ് അഗൈൻ ഇപ്പോൾ പുതിയ സീരിയൽ വരുന്നുണ്ടെന്ന് തോന്നുന്നു ഇവിടെ. ആൻഡ് സ്നേഹം സീരിയൽ സൂപ്പറാണ് കേട്ടോ. താങ്ക് യു സോ മച്ച്. ഹായ് ചേച്ചി. ഗോപിക ദാസ്, ഹായ് ഗോപിക. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് നേരമായിട്ട് ഞാൻ നിങ്ങളെ കത്തിയിടുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? എനിക്കൊരു ഡൗട്ട്. നന്നായി ഫുഡ് ഉണ്ടാക്കുമെന്ന് കേട്ടിട്ടുണ്ട്. സോ ഫേവറേറ്റ് ഫുഡ് ഏതാണ്? ഇന്നതാണ് ഫുഡ് എന്ന്. ഈ പഴങ്ങഞ്ഞ് നിന്നാലും ഞാൻ കുടിക്കും, പക്ഷേ അത് ടേസ്റ്റ് ഉണ്ടാവണം, അത്ര മാത്രമേ ഉള്ളൂ. എല്ലാ ഫുഡും ഇഷ്ടമാണ്, ഒന്നും എനിക്ക് ഇഷ്ടമില്ല എന്ന് ഒരിക്കലും. വെജ് ഓർ നോൺ വെജ്, വാട്ട് എവർ ഇറ്റ് ഈസ്, അത് യമ്മി ആയിരിക്കണം, നല്ല ടേസ്റ്റി ആയിരിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അത് ടേസ്റ്റി ആയിട്ട് കിട്ടിയാൽ ഞാൻ ഹാപ്പി ആയിട്ട് കഴിച്ച് വെച്ച് പോയിട്ട് പോകും. ഈവൻ തൈരും ചോറും ആണെങ്കിലും ശരി, ഞാൻ കഴിച്ചിട്ട് പോകും. എനിക്ക് ഇന്ന ഫുഡ് എന്ന് തന്നെ അങ്ങനെ ഒന്നും യാതൊരു നിർബന്ധമില്ല. പിന്നെ കൊതി തോന്നുന്ന കാര്യങ്ങൾ നമുക്കിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ മഴ പെയ്യുമ്പോഴത്തേക്ക് തോന്നും ആ ഇന്ന സാധനം ഉണ്ടാക്കി കഴിക്കാം, അപ്പോൾ അങ്ങനെ സാധനം ഉണ്ടെങ്കിലും ഉണ്ടാക്കി കഴിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇന്നത് മതി ഇന്നത് മതി, ഭക്ഷണം കളയുന്നത് എനിക്കിഷ്ടമല്ല. അത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആവശ്യമുള്ള സാധനങ്ങൾ വിളമ്പിയെടുക്കൂ, കഴിക്കൂ എന്നെപ്പോഴും എല്ലാവരോടും പറയും ഞാൻ. ഫുഡ് വേസ്റ്റ് ചെയ്താൽ ഞാൻ എനിക്ക് ദേഷ്യം വരും. അപ്പോൾ ഞാൻ അടുത്തുള്ളവരടുത്താണെങ്കിലും പറയും ഇരുന്ന് കഴിച്ചിട്ട് പോയാൽ മതി, എൻ്റെ ടോണ് മാറും, ഇരിയടാ അവിടെ കഴിച്ചിട്ട് പോയാൽ മതി, ഇല്ലെങ്കിൽ ആവശ്യമുള്ളത് എടുക്കണം എന്ന് പറയും. ആൻഡ് അമ്മ വേഷം അടിപൊളിയാണ് ചേച്ചി ഗോപിക, താങ്ക് യു സോ മച്ച്. രാധ സാബു, ഹായ് ചേച്ചി, സുഖമാണോ? സുഖമായിരിക്കുന്നു. സിനി ജയൻ, ഹൈ ഹി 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 ഹി, ഹായ് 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 ആണല്ലേ, അങ്ങനെയും വായിക്കാം. ഹായ് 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 ആണ്. ഹായ് ചേച്ചി, സുഖമാണോ? സുമി, സുഖമായിരിക്കുന്നു. എനിക്ക് അത്രയും ഇഷ്ടമാണ് മാമിനെ, സൂപ്പർ ആക്ടിംഗ് ആണ്. അമ്മയെ എന്നും ടി വിയിൽ കാണും. എനിക്ക് ഒരിക്കലും അമ്മേനെ ഞാൻ സപ്പോർട്ട് ചെയ്യും. ഓക്കെ ഉണ്ണി, എനിക്ക് മനസ്സിലായി. സോറി ദീപു, മനസ്സിലായി എനിക്ക്. ന്യൂ സീരിയൽ കൊള്ളാം പ്രവീൺ, താങ്ക് യു സോ മച്ച് പ്രവീൺ കുര്യൻ. ആൻഡ് ബീന ഷിബു, ഓക്കെ ചേച്ചി, ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ് ബീന. വിജീഷ്, ഹായ് വിജീഷ്. ദൻ സിനി വീണ്ടും ഹി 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 ഹി, അപ്പോൾ അത് ഹി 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 എന്ന് തന്നെ ഞാനും വായിക്കും കേട്ടോ. ഫുഡ് കഴിച്ചോ ചേച്ചി? റോഷിത്, ഇല്ല മോനെ, കഴിക്കാൻ സമയമാവുന്നേ ഉള്ളൂ. അപ്പം ലൈവ് കഴിഞ്ഞിട്ട് സ്നേഹം കണ്ടിട്ട് കണ്ടുകൊണ്ട് കഴിക്കും. സൂപ്പർ ഇൻ അമാവേശം, താങ്ക് യു സോ മച്ച്. ആൻഡ് ലൈവ് ബോറടിച്ചോ ആർക്കെങ്കിലും? ബോറടിച്ചെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. ആൻഡ് സേഫ് അല്ലേ? ഇവിടെ സേഫാണ്. ഓക്കെ മുദീഷ്, ഓക്കെ. ആൻഡ് അമ്മ വേഷം നല്ലതാണ് ചേച്ചി, താങ്ക് യു സോ മച്ച്. സുഖമാണോ? യതു യതു, താങ്ക്, സുഖമായിരിക്കുന്നു. ആൻഡ് വേറെ എന്താണ്? സിന്ധു രതീഷ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ആൻഡ് അപ്പോൾ ഓക്കെ, ഞാൻ എന്തായാലും വൈൻഡപ്പിലോട്ട് നീങ്ങാമെന്ന് വിചാരിക്കുന്നു. വേറെ ഒന്നുമല്ല, 8:05 ആയി. ആൻഡ് എനിക്ക് തോന്നുന്നു ഒരു 10-15 മിനിറ്റും കൂടെ ഉള്ളൂ സസ്നേഹം തുടങ്ങാനായിട്ട്. നരേഷ്, സസ്നേഹം സീരിയൽ സൂപ്പർ, താങ്ക് യു സോ മച്ച്. പ്രതിഭാമയെ വിളിക്കാറുണ്ടോ? വല്ലപ്പോഴും മെസ്സേജ് ചെയ്യാറുണ്ട്, അപ്പോൾ ഹായ് പറയാറുണ്ട്. ആൻഡ് സൗമ്യ ഗൗഡ, ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് സ്വാമി ഗൗഡ, ഗുഡ് നൈറ്റ്. ആൻഡ് ഹായ് പറയോ പ്ലീസ്. സിന്ധു രതീഷ്, കരതീഷ്, സിന്ധു രതീഷ് ഹായ് പറയാവോ? ഹായ് ഹായ് സിന്ധു. ആൻഡ് നരേഷ് പി ഹായ് പറഞ്ഞിട്ടുണ്ട്. കോയാമോൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. കുമാരി ലത തംസ് പഠിച്ചിട്ടുണ്ട്, തംസ് ഞാനും പഠിച്ചിട്ടുണ്ട്. സോ ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. സോ അപ്പോൾ എന്തായാലും താങ്ക് യു സോ മച്ച്. ലൈവിൽ വന്ന എല്ലാവർക്കും ഞാൻ വലിയൊരു താങ്ക്സ് പറയുന്നു. താങ്ക് യു സോ മച്ച് ആൻഡ് താങ്ക്സ് ഫോർ യുവർ സപ്പോർട്ട്സ്. ഇത്രയധികം സസ്നേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. തുടർന്നും ഈ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആൻഡ് ടൈമുള്ളപ്പോൾ സൗകര്യമുള്ളവർ, ഇഷ്ടമുള്ളവർ സസ്നേഹം കാണുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിൽ പറയുക.
ആൻഡ് ഞാനത് കാണുന്നുണ്ട് ആൻഡ് അതിൽ ഞാൻ കമൻസ് വായിക്കാറുണ്ട് റിപ്ലൈ തരാറുണ്ട് സോ പറ്റുന്ന രീതിയിലുള്ള റിപ്ലൈസും കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട് താങ്ക് യു സോ മച്ച് ആൻഡ് ചില നീരസം തോന്നുന്നവർ സോറി അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക നമ്മുടെ ജോലിയല്ലേ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക ആൻഡ് പവി സെൻഡ് നമ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട് സോറി പവി ആൻഡ് ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ അപ്പോൾ താങ്ക് യു സോ മച്ച് ലൈവിൽ വന്നവർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു ആൻഡ് താങ്ക്സ് ഫോർ ഏഷ്യാനെറ്റ് വൺസ് അഗെയിൻ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി തന്ന് സസ്നേഹം എന്ന സീരിയലിലൂടെ ഞാൻ തിരികെ വന്നതിന് എല്ലാവർക്കും ഏഷ്യാനെറ്റിലുള്ള എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു ആൻഡ് താങ്ക് യു ഡോക്ടർ ഷാജു എൻ്റെ ഫ്രണ്ട് ആൻഡ് ഷൈജു സുകേഷ് സാർ എൻ്റെ ബ്രദർ ആൻഡ് കെ കെ സാർ എൻ്റെ ഹോൾ ക്രൂവിന് ഞാൻ വലിയൊരു ബിഗ് താങ്ക്സ് പറയുന്നു താങ്ക് യു ഫോർ യു ഓൾ യുവർ സപ്പോർട്ട്സ് ആൻഡ് ഈ സപ്പോർട്ടും കാര്യങ്ങളും എന്നും തന്നെ എന്നോടൊപ്പം ഉണ്ടാകണം അതിനേക്കാളുപരി എൻ്റെ പ്രേക്ഷകർ താങ്ക് യു സോ മച്ച് ഇതിനേക്കാളുപരി എനിക്ക് വേറെ ഒന്നും പറയാനില്ല നിങ്ങളുടെ സപ്പോർട്ട് ഇസ് ഇന്ന് ഇങ്ങനെ രേഖ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം എൻ്റെ എന്നെ ഇഷ്ടപ്പെടുന്ന എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ പ്രേക്ഷകർ തന്നെയാണ് എന്നും എൻ്റെ ഓർമ്മയിലുണ്ടാവും എൻ്റെ മനസ്സിലുണ്ടാകും ഈ സപ്പോർട്ട് എന്നും എനിക്കുണ്ടാവണം ഈ പ്രാർത്ഥനയും എന്നോടൊപ്പം ഉണ്ടാകണം അപ്പോൾ താങ്ക് യു സോ മച്ച് ഞാനിവിടെ ഈ ലൈവ് മതിയാക്കുകയാണ് അപ്പോൾ ഇനി മറ്റൊരു ലൈവിൽ നമ്മൾ ഒരിക്കൽ കൂടി കണ്ടുമുട്ടും എന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെ ഞാനിവിടുന്ന് പോവുകയാണ് അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ് ടേക്ക് കെയർ ബി സേഫ് അഭിപ്രായങ്ങൾ അറിയിക്കുക സപ്പോർട്ട് ചെയ്യുക ഓക്കെ ആൻഡ് നിങ്ങളുടെ എല്ലാവരുടെയും അന്വേഷണം ഞാൻ എൻ്റെ ക്രൂവിനോടും പറയുന്നതായിരിക്കും ഓക്കെ ബൈ ലവ് യു ഓൾ ഗുഡ് നൈറ്റ് ഹാപ്പി ആയിട്ടിരിക്കൂ പോസിറ്റീവ് ആയിട്ടിരിക്കൂ എനർജറ്റിക് ആയിട്ടിരിക്കൂ ഇസ് ഇറ്റ് ഓക്കെ ബൈ